Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna Prabhu. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്ന് 19ാമത്തെ ശ്ലോകം അല്ലേ? 19 തൊട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? 19 കഴിഞ്ഞു പ്രഭു, 20 അല്ലേ? ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാദ്യം. ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്. കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ. ശ്രീരൂപം സാഗരജാതം സഹനിരഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം കാംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ പ്രകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി കൃഷ്ണഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേഭ്യ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജയ അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇരുപതാമത്തെ ശ്ലോകം അല്ലേ? ഹരേ കൃഷ്ണ പ്രഭു. അതെ പ്രഭു. പ്രഭു അത് 20th റീഡ് ചെയ്തായിരുന്നു. എക്സ്പ്ലനേഷൻ അധികമായിട്ടില്ല. ഓക്കെ ഓക്കെ, ശരി മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾ എല്ലാവരും ജപം സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കണം. കാരണം സെക്കൻഡ് ലെവലായി. സെക്കൻഡ് ലെവലിൽ കുറച്ച് നമ്മളിപ്പോൾ ഇത്തരം ശ്ലോകങ്ങളും കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അറ്റ്ലീസ്റ്റ് എല്ലാവരും അതേപോലെ തന്നെ ബുക്ക് വാങ്ങിച്ചിരിക്കണം. ബുക്ക് വാങ്ങിക്കാത്ത ആരെങ്കിലും ഉണ്ടാ? എല്ലാവരും ബുക്ക് വാങ്ങിക്കണം കേട്ടാ. നമ്മള് ബുക്ക് വാങ്ങിക്കാൻ വളരെ ഈസിയാ. ഓൺലൈനായാലും കിട്ടും, ഏതെങ്കിലും ഡിസ്കൗണ്ട് സെന്ററിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ അറിയാത്തവരിന് പറഞ്ഞാൽ മതി, അപ്പൊ നമ്പർ അയച്ചുതരാം. ബുക്ക് മസ്റ്റ് ആയിട്ട് വാങ്ങിച്ചിരിക്കണം. നമ്മൾ ഇത്തരം ക്ലാസ് നമ്മൾ നടന്നിട്ട് ബുക്ക് വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ബുക്ക് എന്തായാലും വാങ്ങിച്ചിരിക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബുക്ക് ഒന്ന് വായിച്ചും വരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് അതിൽ വല്ല ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മളെല്ലാ 1 by 1 പോയിന്റ്സ് നമുക്ക് പറഞ്ഞ് സമയം കിട്ടില്ല നമുക്ക്. പിന്നെ അതല്ല, നമ്മുടെ ക്ലാസ്സുകൾ ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ എല്ലാവർക്കും ചെല്ലവർക്ക് അതിന് ബോറിംഗ് പോലൊക്കെ തോന്നാം. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്കൊരു ഷെഡ്യൂൾ ഉണ്ട്. ആ ഷെഡ്യൂൾ അനുസരിച്ചാണ് നമ്മുടെ ക്ലാസ്സസ് പോണത്. അപ്പൊ അതിൽ വല്ല ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ വായിച്ചു വന്നാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും മനസ്സിലാക്കാനും. അതേപോലെ തന്നെ നമുക്ക് ഡിസ്കഷൻ ആണ്. ശരിക്കും നമ്മൾ പറയുന്നതും അത് തന്നെയാണ്. ഭഗവാന്റെ കാര്യങ്ങൾ ഭക്തർ നമ്മൾ ഡിസ്കസ് ചെയ്യാന്നാണ്.
അപ്പൊ നമ്മൾ അങ്ങനെ വലിയ ഗുരുക്കന്മാർ ആരും ഒന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ഷെയർസ് ചെയ്യണം. നമുക്ക് അറിഞ്ഞ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കാണ് ബേസിക്കായിട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളും അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോയിന്റ്സിൽ നിങ്ങൾക്ക് പറയാം, അതിനൊന്നും ഒരു വിഷമമില്ല. അപ്പൊ നിങ്ങളും ഇതേപോലെ തന്നെ വായിക്കണം. അതിലെന്തെങ്കിലും നമുക്ക് ഡൗട്ടുകൾ തോന്നിക്കഴിഞ്ഞാൽ അതെന്താണ് അങ്ങനെ വന്നത്, ഇതെന്താ പറഞ്ഞത് നമ്മൾ സംസാരിക്കാം. അപ്പോഴൊരു ഇന്ററാക്ഷൻ ആവുകയും ചെയ്യും. പ്ലസ് നമുക്ക് അതിൽ കുറച്ച് നോളജ് കിട്ടുകയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും നോളജുകൾ കിട്ടും. അപ്പൊ അത് ഞാൻ പറഞ്ഞു, ബുക്ക് എന്തായാലും വാങ്ങിക്കണം. പിന്നെ അതേപോലെ തന്നെ ജപം ചെയ്യണം. ജപം ചെയ്താലോ നമുക്ക് എന്താ പറയാ, ആത്മീയത, അത് നമ്മൾ പറയില്ലേ, എല്ലാ കാര്യത്തിനും ജപത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ വളരെ ധ്രുവ മഹാരാജ എന്താ വെച്ചാൽ ഭഗവാനെ പ്രാർത്ഥിക്കുക ചെയ്തല്ലേ. പ്രഹ്ലാദ് മഹാരാജ എന്താ ചെയ്തിട്ടുള്ള ഭഗവാനെ പ്രാർത്ഥിക്കണല്ലേ. ഗജേന്ദ്രൻ എന്താ ചെയ്ത് പ്രാർത്ഥിക്കണം. ദ്രൗപദി എന്താ ചെയ്ത് പ്രാർത്ഥിക്കുക ചെയ്യണത്. ഉത്തരൻ എന്താ ചെയ്ത് പ്രാർത്ഥിക്കുക ചെയ്യുന്നത്. നമ്മളെല്ലാതും നോക്കിക്കഴിഞ്ഞാല് ഭഗവാന്റെ നാമം ഉച്ചരിക്കാതെ അല്ലാതെ ആത്മീയതയിലേക്ക് ഭഗവാനെ നമുക്ക് ലഭിക്കില്ല. നമ്മൾ എത്ര ഭൗതികമായ ഇതൊക്കെ അല്ലെങ്കിൽ ഈ നോളജ് ഒക്കെ ഭൗതികമായിട്ടുള്ള നോളജിലേക്ക് പോകും. അതുകൊണ്ട് നമുക്കൊരു ബെനിഫിറ്റും ഇല്ല. നമ്മളിത് പഠിച്ച് നമ്മൾ ബൈ ഹാർട്ട് പഠിച്ച് അങ്ങനത്തെ ബെനിഫിറ്റ് ഇല്ല. നമ്മളത് പ്രാക്ടിക്കലായിട്ട് ചെയ്യണം. തിയറിറ്റിക്കലിന് കൂടുതൽ പ്രാക്ടിക്കലാണ്. ഭക്തിയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത് അല്ലേ. അപ്പൊ അത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ നാമം ജപിക്കാത്തവരിന് തീർച്ചയായിട്ടും നാമം ജപിച്ച് തുടങ്ങണം. അറ്റ്ലീസ്റ്റ് 4 മാലെങ്കിലും നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി നമുക്ക് 10ാമത്തെ അധ്യായം കഴിഞ്ഞ് വിഭൂതി ഭഗവാന്റെ ശക്തിനെ പറ്റി ഭഗവാൻ വർണ്ണിക്കണ രംഗങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇത് നമുക്ക് ശരിക്കും മനസ്സിലാവണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഗരുഡനും പക്ഷിനെ പോലെ ഗരുഡൻ, ഗരുഡൻ ആ ലെവലിൽ നമ്മൾ ചിന്തിക്കുള്ളൂ. അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു വീലേക്ക് നമുക്ക് പോകണമെങ്കിൽ കുറച്ച് നമ്മൾ ആത്മീയതയിലേക്ക് നമുക്ക് കടക്കണം. പ്രത്യേകിച്ച് നാമം ജപിക്കാണ്ട് നമുക്ക് മുന്നിലേക്ക് ആത്മീയത കിട്ടില്ല നമുക്ക്. അതാണ് അതിന്റെ പ്രശ്നം. നമുക്ക് ചിലപ്പോൾ ഭൗതികത കിട്ടായിരിക്കും തീർച്ചയായിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. നമുക്ക് അത് വരുന്ന കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, സുഹൃത്തുക്കളൊക്കെ പറ്റി പഠിക്കുന്നുണ്ട്. അപ്പൊ സുഹൃത്തുക്കൾ ലെവലിൽ നമ്മൾ സുഹൃത്തുക്കൾ തന്നെയാണ്. കമ്പാരിറ്റീവ് ഭഗവാനെ പറ്റി അറിയാനുള്ള ആഗ്രഹം വരുന്നത്, നമ്മൾ ദുഃഖം വരുമ്പോൾ ഭഗവാനെ വിളിക്കുന്നതൊക്കെ ശരിക്കും സുഹൃത്തുക്കൾ കൂട്ടെ. എന്നിരുന്നാലും നമ്മളിതിന്റെ സ്റ്റെപ്പ് നോക്കുമ്പോൾ, അതായത് പറയുമ്പോൾ നമ്മളെല്ലാവരും ഭക്തന്മാരാണെങ്കിൽ ചിലർക്ക് 10% ആയിരിക്കും, ചിലർക്ക് 20% ആയിരിക്കും, ചിലർക്ക് 40% ആയിരിക്കും, 60%. എല്ലാവരും ലക്ഷ്യം 100% ആണ്. അല്ലായ ഭൗതിക ലോകത്തിൽ നിന്ന് വിടുതൽ കിട്ടി നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഭൗതിക ലോകത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങി നടക്കും. അതാണ് അതിന്റെ പ്രോബ്ലം. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് ചില വ്യത്യാസങ്ങൾക്ക് തോന്നാം ചിലവർക്ക്. അപ്പൊ അതിന്റെ ബെനിഫിറ്റ്സ് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മള് പറയില്ലേ, നല്ല കുട്ടികളാകുമ്പോൾ ഒന്നും കൂടെ നമ്മൾ അതിനെ സ്ട്രെസ് ചെയ്യും അല്ലെ. നമ്മൾ 10% ഇപ്പൊ ഒരു 90% മാർക്ക് കുട്ടികളെന്ന് പറയും 95% വേണ്ടി ട്രൈ ചെയ്യും. നമ്മൾ 30+ കുട്ടികളുണ്ട്, 30%, 40%, അവരോട് ജസ്റ്റ് പാസ്സാവേണ്ട രീതിയിൽ നമ്മൾ സംസാരിക്കും. എന്നേ പറഞ്ഞ പോലെ തന്നെ ഭക്തിയിൽ നമ്മൾ ഉയരും തോറും നമുക്ക് അതിന്റെ കാര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ചിന്തിക്കും നമ്മൾ ഇത്ര ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ അതിന്റെ ഭഗവാനോടേക്ക് കൂടുതൽ അടുക്കും തോറും, കാരണം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാം, 90% ഉള്ള കുട്ടിക്ക് 95% കിട്ടാൻ വളരെ ടഫായിരിക്കും. ഒരു 30% ഉള്ള കുട്ടിക്ക് ഒരു 60% കിട്ടാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അപ്പൊ അത് നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ടഫ് കൂടിക്കൊണ്ടിരിക്കുക ചെയ്യാം കമ്പാരിറ്റീവ്ലി. അതാണ് നമ്മൾ ഇതേപോലെ തന്നെയാണ് ആത്മീയതയിലും നമ്മൾ മുകളിലേക്ക് പോകുന്നവരും അതിന് ഭക്തിയിലേക്ക് കുറെ മാർഗങ്ങൾ, കുറെ ടഫായിട്ട് വരുന്ന പറയുന്നത്. അത് 2 സെക്ഷനായിട്ട് പറയുന്നത്. ഒന്ന് പറയുന്നത് എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 സെക്ഷൻ. ഒന്ന് സോഫ്റ്റും ഉണ്ട് ഹാർഡും ഉണ്ട്. സോഫ്റ്റ് എന്ന് പറയുമ്പോൾ പാട്ടൊക്കെ കേട്ട് നമ്മൾ പ്രസാദം കഴിച്ച് ആ ഒരു ലെവൽ, അപ്പൊ അതൊക്കെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും, വളരെ സന്തോഷം. പക്ഷെ ഹാർഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമ്മളെ സാധന ഭക്തി, നമ്മൾ ഭക്തി തന്നെ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിന് സാധനകൾ ചെയ്യാന്നുള്ളത് സാധന ഭക്തി എന്ന് തന്നെയാണ് അതിനെ പറയുന്നത്. അപ്പൊ ആ സാധന ഭക്തി ചെയ്താലേ നമുക്ക് പതുക്കെ ഉയരാൻ കഴിയുള്ളൂ. അപ്പൊ അത് കുറച്ച് നമുക്ക് ഹാർഡായിട്ട് തോന്നും. കാരണം അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ നമുക്ക് കുറച്ച് ഹാർഡ് ഫീൽ ചെയ്യും. അതിന് ഹാർഡ് എന്ന് പറഞ്ഞത് അത് നമ്മൾ അതുപോലെ സേവനങ്ങൾ, അതൊക്കെ നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് ഹാർഡാണ് ഫീൽ ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യണം. അത് നമ്മൾ ശരീരമായാലും മനസ്സായാലും വാക്കായാലും നമ്മൾ ശ്രദ്ധിച്ച് അതിനെ കൺട്രോൾ ചെയ്തെടുക്കണം. അത് നമുക്ക് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല. അതിനെ പതുക്കെ ജപമെങ്കിലും നിങ്ങൾ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിരിക്കണം. എന്നാലേ നമുക്ക് ആത്മീയതയിലേക്ക് വിടാം. കാരണം നമ്മൾ ഇപ്പൊ നമുക്ക് പഠിക്കുമ്പോൾ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അതെല്ലാവരും ശ്രദ്ധിക്കാം. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വായിച്ചു വരുമ്പോ നമുക്ക് ഇങ്ങനെ പോയിന്റ്സുകൾ വരുമ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഇതിലെന്താ പോയിന്റ്സ്, ഇതെന്താ മനസ്സിലായില്ല, എന്താ കാര്യം. അപ്പൊ ചിലപ്പോൾ എനിക്കെല്ലാം അല്ലാതെ അറിയണമെന്നില്ല. അപ്പൊ ഞാനിത് ഓട്ടോമാറ്റിക് ഞാനും മറ്റുള്ളവരോട് ചോദിച്ച് ഡിസ്കസ് ചെയ്ത് അത് നമുക്ക് പറഞ്ഞു തരാവുന്നുള്ളൂ. അല്ലാണ്ട് വേറെ ഇതിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. നമ്മളെല്ലാവരും ഭക്തരാണ്. അപ്പൊ നമുക്ക് സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരാം. അപ്പൊ നമ്മളത് ക്ലിയർ ചെയ്യണം. അപ്പൊ ക്ലിയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചോദിക്കുമ്പോഴായിരിക്കും നമ്മുടെയും സീനിയർ ഡിവോട്ടീസ് ഒക്കെ ആയിരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവുള്ളൂ. അവർ വീണ്ടും ഡിസ്കസ് ചെയ്യും, അവർ സംസാരിക്കും, അവർക്ക് നമുക്ക് പറഞ്ഞു തരും. അപ്പൊ നമ്മളെ പോയിന്റ്സ് ക്ലിയർ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അത് എപ്പോഴും ശ്രദ്ധിക്കാം. അതിന് നമ്മളൊരു ഇത് ചിന്തിച്ചിട്ട് കാര്യമില്ല, അയ്യോ ചോദിക്കണ്ടല്ലോ, അങ്ങനെയൊന്നും വിഷമിക്കേണ്ട, അങ്ങനത്തെ ചിന്താഗതി നമുക്ക് വേണ്ട. കാരണം നമ്മൾ ആരും പെർഫെക്ഷൻ അല്ല. ഭഗവാനെ വെച്ച് ബാക്കി ആരും പെർഫെക്ഷൻ അല്ല എന്ന് നമുക്ക് 100% മനസ്സിലാക്കി കഴിഞ്ഞാണ്. അപ്പൊ പിന്നെ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അടുത്ത 20ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. നമുക്ക് വിഭൂതി യോഗമാണ്.
അഹമാത്മാകുടേകേശ സർവഭൂതാശയാ സ്ഥിത അഹമാദിശ്ച മദ്യം ച ഭൂതാത്മന ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഗുഡേകേശൻ എന്ന് പറയുമ്പോ കാരണം നിദ്രയിൽ നിന്ന് ജയിച്ചവൻ, അതായത് ശരിക്കും ജ്ഞാനം ലഭിച്ചവൻ, അതാണ് അർജുനന്റെ വേറൊരു പേര് നമ്മൾ പറയുന്നത്. അപ്പൊ അത് സത്യം മനസ്സിലാക്കി കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അതാണ് ഗുഡേകേശാന്ന് അവിടെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പിന്നെ സൃഷ്ടിയുടെ കാരണം പറഞ്ഞു. സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതികശക്തി മഹാവിഷ്ണു ഉൾപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ അത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു. കാരണം ഭഗവാന് പല ശക്തികളുണ്ട്. അപ്പൊ അതിൽ തന്നെ വരുന്നതാണ് മഹാവിഷ്ണു, അതായത് ഭഗവാന്റെ ഗുണാവതാരങ്ങൾ. ഗുണാവതാരം അല്ല, പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങള്, അതുപോലെ തന്നെ അംശാവതാരങ്ങൾ, അങ്ങനെ പലതരം അവതാരത്തിന്റെ സെക്ഷൻസിൽ വരുമ്പോൾ ഇത് വരുമ്പോ പുരുഷാവതാരങ്ങളിൽ വരുന്നതാണ് കാരണോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു, ക്ഷീരോദായശായ വിഷ്ണു. ഇവര് 3 പേരും കൂടിയാണ് പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തിയത്. അപ്പൊ ഇത് കഴിയുമ്പോൾ അതിന് സൃഷ്ടി ഉണ്ടാകുമ്പോ ഓട്ടോമാറ്റിക് സ്ഥിതി ഉണ്ടാവും, സംഹാരം ഉണ്ടാവും. ഇത് ഇങ്ങനെ റൊട്ടേഷൻ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ സൃഷ്ടിക്ക് കാരണം പറയുന്നത് ആ സൃഷ്ടി ഭഗവാൻ എന്നുള്ള കാരണം തന്നെയാണ് അല്ലെ, കാരണോദാശായ വിഷ്ണു. അപ്പൊ ആ കാരണോദാശായ വിഷ്ണു തന്നെ അല്ല സൃഷ്ടികൾ വരുന്നത്. പിന്നെ പതുക്കെ അത് സൃഷ്ടികൾ നടന്ന് പിന്നെ അത് ലാസ്റ്റ് വീണ്ടും ഉള്ളിലേക്ക് പോവുകയാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഭഗവാൻ 3 ഭാവങ്ങൾ പ്രത്യക്ഷ, കാരണോദാശായ വിഷ്ണു, ഗർഭോദാശായ വിഷ്ണു, ക്ഷീരോദാശായ വിഷ്ണു, അങ്ങനെ 3 രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷീഭവിക്കുന്നു പറഞ്ഞത്. അതായത് ഭഗവാന്റെ തന്നെ അവതാരം, അതായത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ പുരുഷാവതാരങ്ങളാണ് 3 അവതാരങ്ങൾ. അങ്ങനെയാണ് സൃഷ്ടിസ്ഥിതി നടക്കുന്നത്. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം 21. ആദിത്യനാമഹം വിഷ്ണുർ ജ്യോതിഷ്ഠം രവിരാം സുമാൻ മരീചർമരുതാംസി നക്ഷത്രാമഹം ശശീം. ഇതിൽ പറയണത് ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു, ജ്യോതിഷങ്ങളോട് ദീപ്തനായ സൂര്യൻ, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. ഇനി ഭഗവാൻ ഓരോ വിഭൂതികൾ ഓരോ സെക്ഷൻ ഓരോന്നിനും എടുത്തിട്ട് പറയണം. അതിൽ ആദിത്യം പറഞ്ഞ ആദിത്യന്മാരെന്ന് പറയണം. ആദിത്യന്മാരെന്ന് പറയുന്ന നമ്മളെ സൂര്യന്മാര്, നമുക്കറിയാം 12 സൂര്യന്മാരുണ്ടെന്ന് അറിയാം. 12 സൂര്യന്മാരില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടാണ് വിഷ്ണു. അപ്പൊ നമ്മളെ വിവസ്വാൻ നമ്മൾ പറഞ്ഞില്ലേ, സൂര്യദേവനായിട്ട് വിവസ്വാൻ ഞാൻ ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആ സമയത്ത് വിവസ്വാൻ എന്ന് പറഞ്ഞത് ഒരു പേരാണ് അല്ലെ. അപ്പൊ വിവസ്വാൻ അതേപോലെ തന്നെ വിഷ്ണു. അങ്ങനെ അതില് അപ്പൊ ആദിത്യന്മാരിൽ വെച്ച് നിർത്തി നോക്കുമ്പോ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് വിഷ്ണു. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന വിഷ്ണു അല്ല, ഇത് സൂര്യൻ. ആ സൂര്യന്റെ ഇതിൽ വരുമ്പോ വിഷ്ണു ആണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതാണ് ഇതിൽ പറഞ്ഞത്. ജ്യോതിസുകളിൽ ദീപ്തമായ സൂര്യൻ. സൂര്യൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രകാശം തരുന്നത് സൂര്യൻ. അപ്പൊ അത് സൂര്യനാണ്. ജ്യോതിസിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് എടുത്തു കഴിഞ്ഞാൽ അത് സൂര്യനാണ് ഞാൻ. മരുത്ത് എന്ന് പറഞ്ഞാൽ കാറ്റുകളുണ്ട്, പലതരത്തിൽ കാറ്റുകൾ ഉണ്ടെന്നാ പറയുന്നത്. ആ കാറ്റുകളിൽ മരീചി, അങ്ങനെ അതിൽ തന്നെ പലതരം കാറ്റുകളുണ്ട്. അതിൽ മരീചിയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, അത് ഞാനാകുന്നു. നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, നക്ഷത്രം എന്ന് പറഞ്ഞ് പ്രകാശിക്കുന്നതിൽ വെച്ചിട്ട് ചന്ദ്രൻ ഞാനാകുന്നു എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. വേദാനം സാമവേദോസ്മി ദേവാനാസ്മി വാസവ ഇന്ദ്രിയാണം മനജാസ്മി ഭൂതാനാസ്മി ചേതന. ജീവസത്തുക്കൾക്ക് പ്രജ്ഞയുണ്ട്, ജഡപദാർത്ഥങ്ങൾക്ക് അതില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? ഇതല്ല. വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളിൽ ജീവ ചൈതന്യവുമാണ്, അവബോധവുമാണ് ഞാൻ. പിന്നെ ഓരോന്നിനും പറഞ്ഞു. വേദങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ 4 വേദങ്ങളുണ്ട് അല്ലെ. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അതുപോലെ അഥർവേദം. അപ്പൊ അതില് ഏറ്റവും ഇമ്പോർട്ടൻസ് സാമവേദത്തിനാണ്. അത് ഞാനാകുന്നാണ് ഭഗവാൻ പറഞ്ഞത്. ദേവന്മാര്, ദേവേന്ദ്രനാണല്ലേ ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ ദേവന്മാരില് ഇന്ദ്രനാണ് ഞാൻ എന്ന് പറയുന്നത്. അതേപോലെ ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ നമ്മൾ പറയാം. പക്ഷെ പറയുമ്പോൾ ഇതിൽ 6 ഇന്ദ്രിയങ്ങളോട് പറയും. അപ്പൊ 6 ഇന്ദ്രിയത്തിലും കൂടെ വരുന്നതാണ് മനസ്സ്. ആ മനസ്സ് 6 ഇന്ദ്രിയങ്ങളിൽ വരുമ്പോ ആ മനസ്സാണ് ഞാനെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ജീവഗണങ്ങളിലെ ജീവചൈതന്യം. നമുക്കറിയാം ജീവചൈതന്യം, നമുക്ക് ജീവചൈതന്യം ഇല്ലെങ്കിൽ നമ്മൾ മരിച്ചു, സാധനത്തില് നമ്മൾ മരണപ്പെട്ടു എന്നുള്ള തുല്യാണ്. അപ്പൊ ആ ജീവചൈതന്യം ഞാനാകുന്നു എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. രുദ്രാണം ശങ്കരാസ്മി വിദേശയശാരസാംബാസൂനം പാവകാജാസ്മി മേരുശിഗിരിനാമഹം. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും വസുക്കളിൽ വെച്ച്
പർവ്വതങ്ങളിൽ വെച്ച് മേരുവുമാണ് ഞാൻ. പിന്നെ അടുത്തത് പറയുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ശക്തികൾ അതൊക്കെ ഞാനാകുന്ന പറയുന്നത്. അപ്പൊ രുദ്രന്മാരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം 11 രുദ്രന്മാരുണ്ടെന്ന് പറയാം. 11 രുദ്രന്മാരിൽ ശിവനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് രുദ്രന്മാരിൽ. അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. യക്ഷരാക്ഷസർ, അപ്പൊ നമുക്കറിയാം രാക്ഷസന്മാര്, അങ്ങനെ കുറെ സെക്ഷൻ ഉണ്ടെന്ന് അറിയാം. അപ്പൊ അതിൽ ദേവന്മാരെ പോലെ തന്നെ രാക്ഷസന്മാര്, അതിലേറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് കുബേരനാണ്. അത് ഞാനാകുന്നു. വസുക്കളിൽ അഷ്ടവസുക്കൾ ഉണ്ടെന്ന് പറയാം. അപ്പൊ അതില് അഗ്നി, അതില് പല വായു, അഗ്നി അങ്ങനെ പറയുമ്പോൾ അഗ്നിയാണ് ഞാൻ. പർവ്വതങ്ങൾ, പലതരം പർവ്വതങ്ങൾ ഉണ്ടറിയാം. അതില് മേരു പർവ്വതമാണ് ഞാൻ. മേരു എന്ന് പറയുമ്പോൾ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതില് പ്രകൃതി വിഭവങ്ങളിൽ സമൃദ്ധമായിരിക്കും. അതാണ് മേരു പർവ്വതം. അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം, പുരോദാസം ചാമുഖ്യം മാം വിധി പാർത്ഥ ബൃഹസ്പതിം സേനാനീമഹം സ്കന്ദ സരസാസ്മി സാഗരാം. ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ അടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് പുരോഹിതന്മാർ എന്ന് പറയുമ്പോ പ്രധാനി എന്ന് പറയുമ്പോ ദേവന്മാരുടെ പുരോഹിതൻ നമുക്കറിയാം. ഇപ്പൊ മന്ത്രിമാര് അല്ലെങ്കിൽ പുരോഹിത വർഗം എന്ന് പറയൂലേ. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് ബൃഹസ്പതിക്കാണ്. അതായത് ദേവന്മാരുടെ പുരോഹിതൻ, അതാണ് ബൃഹസ്പതി. അത് ഞാനാകുന്നു. പിന്നെ സേനാധിപതി, ദേവന്മാരുടെ സേനയ്ക്ക് അധിപൻ, അതായതാണ് കാർത്തികേയൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി. കാർത്തികേയനാണ് ഞാൻ. അപ്പൊ അത് ഞാനാകുന്നു. ജലാശയങ്ങളിൽ ജലാശയം എന്ന് പറഞ്ഞ സമുദ്രം, അത് ഞാനാകുന്നു പറയുന്നത്. അടുത്ത ശ്ലോകം, മഹർഷീണാം ഭൃഗുരഹം ഗിരാസ്മാകമക്ഷരം യജ്ഞാനം ജപയജ്ഞോസ്മി സ്ഥാവരണം ഹിമാലയാം. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ അഭവമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് ഭഗവാൻ പറഞ്ഞാണ്. ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് അതായത് യജ്ഞങ്ങളിൽ, അതായത് ഏറ്റവും നമ്മൾ പൂജകൾ, യജ്ഞം നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കാം. പൂജകൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാലും അതിൽ തിരുനാമ ജപം, ഭഗവാന്റെ നാമ ജപമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു. യജ്ഞാനം ജപയജ്ഞോസ്മി എന്ന് ക്ലിയർ കട്ട് പറഞ്ഞു. അതിന് നമ്മള് ബാക്കി ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും നാമം നമ്മള് ജപിക്കണം. അത് ഞാനാകുന്നു, അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. അപ്പൊ ആയ ലെവലിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിചാരിക്കുന്ന നാമവും ഭഗവാനും വ്യത്യസ്തമാണ്. അല്ല, ഭഗവാനും നാമം ഒന്ന് തന്നെയാണ്. അതാണ് യജ്ഞാനം ജപയജ്ഞോസ്മി എന്ന് പറഞ്ഞത്. അത് ഞാൻ തന്നെയാണത്. അത് ആയ പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു വിഗ്രഹത്തെ കാണുമ്പോൾ അത് കൃഷ്ണൻ എന്ന് വിചാരിക്കല്ല, ഭഗവാന്റെ നാമവും കൃഷ്ണനാണ് എന്നായ മനസ്സിലേക്ക് നമ്മൾ വരുത്തണം. അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം, അതുപോലെ തന്നെ യജ്ഞങ്ങൾ തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം, അശ്വത്ഥ സർവവൃഷാണാം ദേവർഷീണം ച നാരദ ഗന്ധർവാണം ചിത്രരഥ സിദ്ധാനാം കപിലോ മുനി. ഇനി അടുത്ത് പറയുന്നത് വൃക്ഷങ്ങളിൽ അശ്വത്ഥം, നമ്മള് അരയാൽ എന്ന് പറയുന്നത് ക്ഷേത്രനടയിലുള്ള ഇത് അശ്വത്ഥമാവ്. അതുപോലെ തന്നെ ദേവർഷി, ദേവന്മാരിലുള്ള ഋഷിമാര്, മനസ്സിലായി, ദേവന്മാര് തന്നെ ആയിരിക്കും അവര്. അതിലെ ഋഷിമാര്, അതില് നാരദൻ. അപ്പൊ ഗന്ധർവന്മാരിൽ ചിത്രരഥൻ, ഗന്ധർവന്മാരുണ്ട്. അപ്പൊ അതില് ചിത്രരഥൻ എന്ന് പറഞ്ഞാൽ അത് വ്യക്തിയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. അതാണ് ഗന്ധർവന്മാരിലുള്ള, അതാണ് ചിത്രരഥൻ. യോഗസിദ്ധി എന്നതിൽ കപിലമുനി യോഗസിദ്ധിയിലുള്ളതാണ് കപിലമുനി. അത് ഞാനാകുന്നു പറയുന്നത്. അടുത്ത ശ്ലോകം, ഉച്ചസ്രവസ്യ സംസ്ഥാനം വിദ്ധി ആത്മമൃതോദ്ഭവം ഐരാവതം ഗജേന്ദ്രേണം നാരായണം ച നാരാധിപം. ഇതിൽ പറയുന്നത് അശ്വങ്ങളിൽ ഞാൻ ഉച്ചശ്രേവസ്, അമൃത നേടാനെ കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര. അപ്പൊ നമുക്കറിയാതെ പാലാഴി മദന നടന്ന സമയത്ത് കിട്ടിയതാണ് ഉച്ചശ്രേവസ്. അപ്പൊ അത് ഞാനാകുന്ന പറയുന്നത്. കുതിരകളിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് ഉച്ചശ്രേവസ് ആണ്. അത് ഞാനാകുന്നു. ആനകളിൽ വെച്ച് ഇന്ദ്രവാഹനായ ഐരാവതം. അപ്പൊ ഐരാവതം ആയാലും ഉച്ചശ്രേവസ് ആയാലും അതൊക്കെ ഭഗവാൻ തന്നെയാണ്. മനുഷ്യരിൽ രാജാവേ എന്ന് പറയുന്നത് അത് ഞാൻ തന്നെയാണ്. അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശക്തി, ഒരു യുണീക്ക് എന്ന് പറയില്ലേ, അത് ഭഗവാൻ ആയിരിക്കും. അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി വിശേഷമുള്ളവർക്ക് അതാവാൻ കഴിയുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആയുധ പിന്നെ അടുത്ത ആയുധാനമഹം വജ്രം ധേനുനാമാസ്മി കാമാതുക് പ്രജജ്ഞാസ്മി ഗന്ധർഭ സർപ്പാണാസ്മി വാസുകി. ആയുധങ്ങളിൽ വെച്ച് വജ്രവും ഇടിമിന്നലും, പശുക്കളിൽ വെച്ച് സുരഭിയും, ജനഹേതുകളിൽ വെച്ച് കാമദേവനും, സർപ്പങ്ങളിൽ വെച്ച് വാസുകിയും ഞാൻ തന്നെ. വീണ്ടും അതിനെപ്പറ്റി പറയുന്നത് ആയുധങ്ങളില് വജ്രം അല്ലെങ്കിൽ ഇടിമിന്നല്, പവർ, അത്രയും പവർഫുൾ ഉള്ളത് എന്ത് ആയുധങ്ങൾ, അതില് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്താണോ അത് ഞാനാകുന്നു. പശുക്കളിൽ വെച്ച് സുരഭിയും, അതുപോലെ ജനഹേതുക്കളിൽ വെച്ച് കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാനാകുന്നു എന്ന് പറയണം. അടുത്ത ശ്ലോകം. അനന്താസ്മി നാഗാനം വരുണോ യഥ സമാമഹം പൃത്രാണാം ആര്യമാം ജാസ്മീയമ സംശയദാമഹം. അനേക ഫണങ്ങളിൽ കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ, ജലജീവികളിൽ വരുണൻ, പൃഥുകളിൽ ആര്യമാവ്, ശിഷ്യകരിൽ മൃത്യുദേവനായ യമനും ഞാനാകുന്നു. ഇതൊക്കെ ഈ വിഭൂതി യോഗത്തിൽ ഏറ്റവും പ്രത്യേകിച്ച് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മെയിനായിട്ട് ഓരോ കാര്യങ്ങൾ പറയില്ല, അനേക ഫണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ അനന്തൻ, അങ്ങനെ ഭഗവാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ കൂടുതൽ എക്സ്പ്ലനേഷൻസ് ഇല്ല നമുക്ക്. അപ്പൊ ഇതിൽ പറഞ്ഞ ഏറ്റവും വലിയ നാഗങ്ങൾ എന്ന് പറയുമ്പോൾ അതില് ഇതുണ്ടാവും, ഫണങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് അനന്തനാണ്, അത് ഞാനാകുന്നു. ജലജീവികളിൽ വരുണൻ, പൃഥുകളിൽ ആര്യമാവ്, ശിഷ്യരിൽ മൃത്യുദേവനായ യമൻ. അപ്പൊ യമൻ എന്ന് പറഞ്ഞത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്ത ശ്ലോകം. പ്രഹ്ലാദാസ്മി ദൈത്യാനം കാലകലയദാമഹം മൃഗാണം ച മൃഗദേഹം വൈനദേയശ്ച പശ്യണം. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്, കീഴ്പ്പെടുത്തുവനിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ അത് പറയണം, ദൈത്യന്മാർ എന്ന് പറഞ്ഞാൽ അസുരന്മാര് അല്ലെ, അസുരന്മാരിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻസ് അത് ഭക്തപ്രഹ്ലാദനാണ് അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്. പിന്നെ കീഴ്പ്പെടുത്തുന്നില്ലേ, കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കാലത്തിനെ ഒന്നിനും കീഴ്പ്പെടുത്താൻ കഴിയില്ല അല്ലെ, കാലം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും, അതാണ് കാലം, അത് ഞാനാകുന്നു പറഞ്ഞു. വന്യമൃഗങ്ങളിൽ സിംഹം, ഏറ്റവും ഇമ്പോർട്ടൻസ് സിംഹത്തിനും, അത് ഞാനാകുന്നു. അതുപോലെ തന്നെ പക്ഷികളിൽ ഗരുഡനും ഞാനാകുന്നു എന്നാണ് പറയുന്നത്. പവന ഭവദാസ്മി രാമശാസ്ത്രഭൃതാമഹം ദഷ്ടാനമകരാജാസ്മി ശ്രോതാസ്മി ജാഹ്നവി. ജലജന്തുക്കൾ വലിപ്പം കൂടിയത് മനുഷ്യർക്ക് ആപൽക്കരവും മാത്രമേ സ്രാവ്. ഇത് കൃഷ്ണന്റെ പ്രതിനിധി തന്നെ. അടുത്ത് പറഞ്ഞ സ്രാവിനെ പറ്റി പറയുന്നത് ആ സ്രാവും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അടുത്ത ശ്ലോകം. സർഗാണമാതിരന്തശ്ച മദ്യം ചൈവാഹം അർജുന ആധ്യാത്മവിധി വിദ്യാനം വാദപ്രവർത്തതാമഹം. സൃഷ്ടിയുടെ ആദ്യം അന്ത്യം അവസാനങ്ങൾ ഞാൻ തന്നെ അർജുന. ശാസ്ത്രങ്ങൾ അധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങൾ നിർണയ സത്യവും ഞാനാകുന്നു. അപ്പൊ ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെയാണ് സൃഷ്ടിയുടെ ആദ്യം അന്ത്യം അവസാനങ്ങൾ ഞാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ പറയപ്പോ നമ്മളിപ്പോ കുറച്ചു നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുരുഷാവതാരങ്ങൾ അല്ലെ, അതൊക്കെ ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും അതുപോലെ സ്ഥിതി ചെയ്യുന്നതും അത് സ്റ്റോപ്പ് ചെയ്യണത് എല്ലാതും ഭഗവാന്റെ ശക്തി തന്നെ, അത് ഞാൻ തന്നെയാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അധ്യാത്മശാസ്ത്രം, അതേപോലെ തന്നെ തർക്കശാസ്ത്രങ്ങൾ, ഇതൊക്കെ അതിന്റെ തർക്കശാസ്ത്രങ്ങൾ നിർണയ സത്യം, ആ സത്യവും ഞാൻ തന്നെയാണ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ വേറെ 2 പോയിന്റ് ഉള്ളത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് 4 വേദങ്ങളുണ്ട് നമുക്കറിയാം, അവയുടെ 6 അംഗങ്ങളുണ്ട്. പിന്നെ വേദാന്ത സൂത്രം, ന്യായശാസ്ത്രം, മതഗ്രന്ഥങ്ങൾ, പുരാണം, ഇങ്ങനെ പഠിക്കുന്ന കൃതികൾ 14 വിധമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അനവധി ഗ്രന്ഥങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ അതില് ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള അധ്യാത്മശാസ്ത്രം അത് ഭഗവാൻ തന്നെയാണ്. അതാണ് പറഞ്ഞത്. നമുക്ക് പഠിക്കണമെങ്കിൽ അനവധി ഉണ്ട്, നമുക്ക് ചിന്തിക്കാനുണ്ട്. നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങൾക്ക് എണ്ണിയാൽ തന്നെ തീരില്ല, പിന്നല്ലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്നത്. അതാണ് പ്രഭുസ്വാമി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ചത് തീരാൻ പറ്റില്ല. നമ്മളെ ഒന്നാമത്തേത് പഠിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും താത്വികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ അതിനെ ഏറ്റവും സിംപ്ലിഫൈ ചെയ്തിട്ടുള്ളത് പ്രഭുസ്വാമി നമുക്ക് ആ വിവർത്തനം വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് ഭഗവത് അതിനൊരു പവർഫുൾ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഒരു പറയില്ലേ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എസെൻസ് ഓഫ് ആൾ വേദിക് ലിറ്ററേച്ചർ തന്നെയാണല്ലേ പറയണത്, നമ്മൾ ഭഗവത പറഞ്ഞത്. നമുക്ക് ഇതിലുള്ള കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാതും നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പൊ അതിന് പറഞ്ഞ ഭഗവത ഭാഗവതം, ഇത് രണ്ടും മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറ്റ്ലീസ്റ്റ്
ഈ ആത്മീയത അല്ലെങ്കിൽ ഭഗവാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ പഠിക്കാന്ന് പറയുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂസ് ആവും. കാരണം ഇപ്പൊ പറയുന്നത് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം, നമ്മളിപ്പോ ശിവപുരാണോ മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ദേവി പുരാണം ഇതൊക്കെ പഠിക്കും, നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എന്താണ്, ഇത് തന്നെ നമുക്ക് തീരൂല. അപ്പൊ ആദ്യം നിങ്ങൾ ഇത് പഠിക്കും. അപ്പൊ ഇത് അല്ലെങ്കിൽ നമ്മൾ ഇതിന് കുറച്ച് വായിക്കും, അത് കുറച്ച് വായിക്കും, പിന്നെ വേറെ ഗ്രന്ഥങ്ങൾ വായിക്കും. ഇങ്ങനെ വായിക്കുമ്പോൾ എന്താണ്, നമ്മൾ വായിച്ചോട്ട് കാര്യമില്ലല്ലോ, നമുക്കൊരു പ്രാക്ടിക്കൽ ആയിട്ട് ഒരു ഇത് വേണം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ 2 ഗ്രന്ഥങ്ങൾ നന്നായിട്ട് പഠിക്കാന്ന് മാത്രമാണ്. അതിന് പ്രഭുപാദ സ്വാമി പറയുന്നത് അതന്നെ. ഇത് രണ്ടായിട്ട് 100% പഠിച്ചതിന് ശേഷം അടുത്ത ചൈതന്യ ചരിതാമൃതത്തിൽ കടക്കുമ്പോൾ അത് ഫുള്ള് ഭക്തിയാണ്, അതിൽ 100%. അപ്പൊ ഇത് ലെവലിൽ എത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. അപ്പൊ അത് നമ്മൾ അതിന് ഭഗവത് നമ്മൾ ക്ലിയർ ആയിട്ട് പഠിക്കണം. അതിൽ കൂടെ നമ്മൾ അടുത്ത ലെവലിൽ വരുമ്പോൾ നമ്മൾ ഈശാവാസ്യോപനിഷത്തും ഉപദേശാമൃതവും ഭക്തിരസാമൃതം സിന്ധും കൂടിയാണ്. അപ്പൊ അടുത്ത ഈശാവാസ്യോപനിഷത്ത് ഉപദേശാമൃതം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഭക്തിരസാമൃത ഭക്തിയുടെ രസമാണ് ശരിക്കും അത് പറയുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോഴേക്കും ഇപ്പൊ അമ്പലത്തിൽ നിന്ന് ചെറിയൊരു ഇൻസ്ട്രക്ഷൻ വന്നിട്ടുണ്ട്, 16 മാലെങ്കിലും പഠിക്കാത്തവർക്ക് ഭക്തിയുടെ രസം അവർക്ക് ലഭിക്കില്ല. അപ്പൊ അത് കാരണം കൊണ്ട് അവിടെ തൊട്ട് അറ്റ്ലീസ്റ്റ് 16 മാല ജപിക്കുന്നവർക്ക് ആ കോഴ്സ് കൊടുക്കേണ്ടി പാടുള്ളൂ എന്നുള്ള ഒരു ചെറിയ 100% ഉറപ്പിച്ചിട്ടില്ല, അങ്ങനെ ഒരു ഇതുണ്ട് വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അൾട്ടിമേറ്റ് നമ്മളൊരു ഗോളിലേക്ക് നമ്മൾ പോകണം. അല്ല നമുക്ക് ജനറൽ ആയിട്ട് നോളജ് കിട്ടുന്ന വെച്ചാൽ നമ്മൾ ഭഗവത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ ഏകദേശം എന്താണ് ആത്മീയത, എന്താണ് ഭഗവാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ നമ്മളത് പ്രാക്ടിക്കലി കടക്കണമെങ്കിൽ നമ്മൾ ജപം ചെയ്തേ പറ്റുള്ളൂ. ജപം ചെയ്ത് വരുമ്പോഴോ നമ്മൾ പല കാര്യങ്ങൾ ആത്മീയതയിൽ നിന്ന് പതുക്കെ ഭൗതികയിൽ നിന്ന് ആത്മീയതയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത് രണ്ടും പിടിച്ചു നിൽക്കും. പിടിക്കുമ്പോൾ നമ്മൾ അത് രണ്ടും കൊണ്ട് പോകുമ്പോൾ നമുക്ക് വീഴ്ചകൾ വന്നുകൊണ്ടിരിക്കും. വീഴ്ചകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്തേണ്ട ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തില്ല. അപ്പൊ നമ്മളത് ശ്രദ്ധിക്കണം. അതാണ് പറഞ്ഞ നാമത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ഇത്തരം പുരാണങ്ങൾ ഇതൊക്കെ 14 വിധം എന്ന് പറഞ്ഞാൽ അത്ര അനവധി ഗ്രന്ഥങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ അത് പഠിക്കാനായി നമുക്ക് അറിയാണ്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അപ്പൊ ഇത് മുഴുവനും പഠിച്ച് ഈ ജന്മത്തിൽ എത്ര ജന്മം എടുത്താലും നമുക്കൊന്നും കഴിയില്ല. അപ്പൊ അതും അത്രയും മീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മള് ഭാഗവതം ഭഗവീത അതെങ്കിലും ഭാഗവതം തന്നെ വായിച്ചു തീർക്കാൻ പറ്റില്ല നമുക്ക്. 1800 ശ്ലോകങ്ങളാണ്. അപ്പൊ അതിന് 12 സ്കന്ധങ്ങളാണുള്ളത്. അപ്പൊ 12 സ്കന്ധം എന്ന് പറയുമ്പോൾ ഓരോ സ്കന്ധം അത് 18 ഭഗവത്ഗീത തന്നെ ഡബിൾ ഇപ്പൊ പലർക്കും ഉണ്ടാവാം ചിലർ. അപ്പൊ അത്തരം 18 ബുക്ക് നമ്മൾ സിമ്പിൾ 18 അല്ല ഒരു 35 ബുക്കുള്ള പോലെ കാൽക്കുലേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ ബുക്കുകൾ വായിക്കാൻ തന്നെ നമുക്ക് ശരിക്കും വായിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ഒരു 3 വർഷമെങ്കിലും വരും. നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് വായിച്ചു തരും. പിന്നെ പഠിക്കുന്നത് മനസ്സിലാക്കാൻ തന്നെ പിന്നെ എത്ര വർഷം. ഭാഗവതം തന്നെ നമുക്ക് മുഴുവൻ മനസ്സിലാക്കാൻ പറ്റില്ല. വെറുതെ വായിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ പറഞ്ഞു. അപ്പൊ അത്രയാണ് ടഫാണ്. അപ്പൊ ബാക്കിയുള്ള ഗ്രന്ഥങ്ങൾ എല്ലാ ഗ്രന്ഥങ്ങളും വായിച്ച് അതിലെ പോയിന്റ്സുകളൊക്കെ അതിനുള്ള പവർ ഇല്ല നമുക്ക്. അപ്പൊ അത് നമ്മൾ അതുകൊണ്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ 2 ഗ്രന്ഥങ്ങളും അറ്റ്ലീസ്റ്റ് ഭഗവതും ഭാഗവതം പഠിക്കാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആത്മീയതയിലേക്ക്. അപ്പൊ അതും പറ്റാത്ത ലെവലിലാണ് നമ്മളിപ്പോൾ. അത് കാരണം കൊണ്ട് ആ നാമജപത്തിൽ കൂടെ ഭഗവാന്റെ കാരുണ്യം കിട്ടിയ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആത്മീയത അല്ലെങ്കിൽ ഭഗവാനെ പറ്റി നമുക്ക് ആ ഭക്തി നമുക്ക് അറിവ് കിട്ടുള്ളൂ. അതിന് ജപത്തിന് ഇതില് കൂടുതൽ ഇമ്പോർട്ടൻസ്. നമുക്ക് ക്ലിയർ ഈ ശ്ലോകം തന്നെ പറയില്ലേ, യജ്ഞങ്ങളിൽ നാമജപം അല്ലെ. ഇപ്പൊ തന്നെ പറഞ്ഞ ഒരു ശ്ലോകം അത് തന്നെയാണല്ലോ. എന്താ പറഞ്ഞത്? യജ്ഞാനം ജപയജ്ഞോസ്മി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ശ്ലോകം തന്നെ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി നമ്മൾ കൂടുതൽ നമ്മൾ ഭഗവത് പഠിക്കുന്ന എന്തിനു വെച്ചത് ഇങ്ങനത്തെ ശ്ലോകങ്ങൾ ഇതിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ അതിനനുസരിച്ച് നമ്മൾ വർക്ക് ചെയ്യണം. അതിനാണ് നമ്മൾ ബുക്ക് അല്ലെങ്കിൽ ഭഗവത് നമ്മൾ പഠിക്കുന്നത്. അടുത്ത ശ്ലോകം അക്ഷരാണമകരോസ്മി ദന്തസമാസികസ്യ അഹമേവ ക്ഷയകാലോ ദാദാഹം വിശദോത്മുഖ. അക്ഷരങ്ങൾ ആകാരവും സമാസങ്ങളിൽ ദ്വന്ദ് സമാസങ്ങളുമാണ് ഞാൻ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മവുമാണ് ഞാൻ. അതില് നമ്മളൊരു സംസ്കൃത അക്ഷരമാരിൽ 1ാമത്തെ അക്ഷരമാണ് ആകാരം. അത് ഞാനാകുന്നു. അതാണ് പറഞ്ഞത്. അതിന് ആകാരം. പിന്നെ എന്താണ് സമാസങ്ങൾ ദ്വന്ദ്മാസം നവംബർ ഡിസംബർ ആ മാസങ്ങളിലാണ് അത് ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ അത് കാരണം അത് ഞാനാകുന്നു. സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മ എന്നാണ് അല്ലെ സൃഷ്ടി സ്റ്റാർട്ട് ആവുന്നത് അല്ലെ. അപ്പൊ അത് ഞാനാകുന്നു എന്ന് പറയുന്നത്. മൃത്യു സർവരജസാഹം മൃത്യുദ്ഭവജ ഭവിഷ്യതാം കീർത്തി നാരായണം സ്മൃതിർമേധാതിദീക്ഷമ. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉദ്ഭവസ്ഥാനവും സ്ത്രീകളുടെ യശസ് ഭാഗ്യം സുന്ദര ഭാഷണം ഓർമ്മശക്തി ബുദ്ധി സ്ഥൈര്യം ക്ഷമ എന്നിവയും ഞാനാണ്. പിന്നെ
അത് പറയണം. അപ്പൊ എല്ലാത്തിന്റെ നമ്മളിപ്പോ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള എന്തുണ്ട്, അത് ഞാൻ ആയിരിക്കും. ആ ശക്തി എപ്പോഴും എന്റെ കയ്യിൽ നിന്നാണ് അത് വന്നിട്ടുള്ളത്. അതെന്ന് പറയുന്നത് ഇതില് സുന്ദരഭാഷണം സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിൽ അവര് യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം ഇതെല്ലാതും ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. ബൃഹസാമ തദസ്മാനം ഗായത്രി ഛന്ദസാമഹം ആസാനം മാർഗശീർഷോഹം ഋതൂനം കുസുമാരക. സാമവേദ സൂത്രങ്ങളിൽ ബൃഹസ്മാവും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ സാമവേദന ഏറ്റവും ഇമ്പോർട്ടൻസ്. അപ്പൊ 4 വേദങ്ങളില് അപ്പൊ അതിൽ തന്നെ വേദസൂത്രങ്ങളുണ്ട്. അപ്പൊ അതില് ബൃഹസ്മാവ് എന്ന് പറഞ്ഞിട്ടാണ് അതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അത് ഞാനാകുന്നു. ഛന്ദസ്സുകൾ വെച്ച് ഗായത്രി മന്ത്രവും പിന്നെ മാസങ്ങളിൽ മാർഗശീർഷം, അതായത് നവംബർ തൊട്ട് ഡിസംബർ വരുന്നതാണ്. ഋതുകളിൽ നമുക്കറിയാം ഋതുകൾ എന്ന് പറയുമ്പോൾ വസന്താണ് അത് ഏറ്റവും ഇമ്പോർട്ടൻസ്. ഗ്രീഷ്മം അങ്ങനെ പറയില്ലേ. അപ്പൊ അതിൽ 4 ആ വസന്താണ് ഞാൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം ദ്രുതം ജലയസ്മി തേജസ്മോ തേജിസാനീമഹം യജോസ്മി വ്യവസായോസ്മി സ്വത്തം സദാ മദാമഹം. വഞ്ചകരിൽ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാൻ തന്നെയാകുന്നു. ജയവും സമുദ്രവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. ഇത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. കാരണം വെച്ചാൽ എന്താ പറയുന്നത്, വഞ്ചകരുടെ ചൂതുകളിയും. അപ്പൊ ഭഗവാനെ വഞ്ചിക്കാൻ കഴിയില്ല. ഭഗവാൻ അത്രയും ചൂതുകളി എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വഞ്ചിക്കുന്നവരിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ആയിട്ട് ഒരു കളിയാണ്. ആ കളി അവരുടെ ചൂതുകളി, വഞ്ചകരുടെ ചൂതുകളി അത് ഞാനാകുന്നു. അപ്പൊ വഞ്ചിക്കാൻ ഭഗവാനെ പറ്റിക്കാൻ കഴിയില്ല. ഭഗവാൻ അതിനേലും വലിയ പറ്റിക്കലാണ് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഹിരണ്യകശിപുവിന്റെ കഥ നമ്മൾ ആലോചിച്ചാൽ അറിഞ്ഞു. അത്രയും കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അൾട്ടിമേറ്റ് അത് ഭഗവാൻ ഒരു സെക്കൻഡ് കൊണ്ട് അത് പൊളിച്ച് അല്ലെ. അപ്പൊ അത് തന്നെ അതാണ് ആ സംഭവം. അതാണ് പറഞ്ഞത് വഞ്ചകരികളിൽ ചൂതുകളിയും തേജസ്സുകളുടെ തേജസ്സും ഞാനാകുന്നു. അപ്പൊ തേജസ് ഒരു തേജസ്വിയാണെങ്കിൽ ആ തേജസ് ഞാനാകുന്നു എന്ന് പറയുന്നത്. ജയവും സതുത്വവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ എല്ലാത്തിന്റെ നമുക്ക് എന്തെങ്കിലും ഒരു പവർ അഡീഷണൽ ആയിട്ട് എന്ത് കിട്ടിക്കഴിഞ്ഞത് അത് ഭഗവാന്റെ ശക്തി ആയിരിക്കും മനസ്സിലാക്കണം. അത് എന്റെ അല്ല. അതിന് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും പവർ എന്ത് കിട്ടിയാലും അത് ഞാനല്ല, അത് ഭഗവാന്റെ ഒരു ശക്തി കടാക്ഷമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ്സ്. വൃഷീണം വാസുദേവോസ്മി പാണ്ഡവാനം ധനം ജയ മുനിനാമ ബൃഹം വ്യാസ കവീനമുശനോ കവി. വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ വെച്ച് അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശന കവിയുമാണ് ഞാൻ. വിഷ്ണുകുലം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കുലത്തിന്റെ പേരാണ്. അപ്പൊ അതിന് വിഷ്ണുകുലത്തിൽ വാസുദേവൻ എന്ന് പറഞ്ഞത്. പാണ്ഡവരിൽ വെച്ച് പാണ്ഡവരിലെ ഏറ്റവും ഇമ്പോർട്ടൻസ് അർജുനനാണ്. മുനികളിൽ വ്യാസദേവനാണ്. ചിന്തകരിൽ ഉശന കവിയുമാണ് ഞാൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം ദണ്ഡോദമയദാസ്മി നീരസ്മി ജിഗീഷിതാം മൗനം ജൈവാസ്മി ദുഹ്യാനം ജ്ഞാനാവതാമഹം. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം ശിക്ഷ, വിജയം കാംക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളുടെ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ് എന്ന് പറയുന്നു. അപ്പൊ ഇതും ഇതേപോലത്തെയുള്ള പോയിന്റ്സ് ആണ്. നിയമങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പൊ ദണ്ഡം അത് ഞാനാകുന്നു. ശിക്ഷ എന്ന് പറഞ്ഞത് അത് ഞാൻ തന്നെയാണ്. വിജയം കാംക്ഷിക്കുന്നവർക്ക് നീതി വേണം, അത് എപ്പോഴും ഞാൻ തന്നെയായിരിക്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗോപ്യങ്ങളിൽ മൗനം, ജ്ഞാനികളുടെ ജ്ഞാനവും ഞാൻ. അപ്പൊ നമ്മൾ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ ആ ജ്ഞാനം ഭഗവാന്റെ ആണെന്ന് നമ്മൾ ചിന്തിക്കാം. അതാണ് നമ്മൾക്ക് അറിയാം, നമ്മൾ അങ്ങനെയാണ് അത് മനസ്സിലാക്കിയെടുക്കേണ്ടത്. യജാസ്മി സർവഭൂതാനം ബീജം തദം അർജുന തനസ്തി വിനയസ്യ മന്മയാ ഭൂതചരാചരം. അല്ലേ അർജുന, സർവഭൂതങ്ങളുടെ ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. അപ്പൊ വീണ്ടും അത് തന്നെയാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും സ്റ്റാർട്ടിങ് അത് ഭഗവാനെ, കാരണങ്ങൾ സർവകാരണ എന്നാണ് ഭഗവാനെ പറ്റി പറഞ്ഞത്. അപ്പൊ അതേപോലെ തന്നെ എല്ലാത്തിന്റെ ആദ്യ ബീജം ഞാനാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്ക് നിലനിൽപ്പില്ല. അപ്പൊ ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ 100% ഭഗവാൻ തന്നെ പറഞ്ഞാണ് ഞാനാണ് അൾട്ടിമേറ്റ്. അപ്പൊ എന്നെ പ്രാർത്ഥിക്കുക, സതതം കീർത്തി എന്തോമ എനഞ്ചസ്ത് വൃദ്ധ എന്ന് പറയുന്നത് എപ്പോഴും എന്നെ പ്രാർത്ഥിക്കുക, ഞാനാണ് ഫൈനലി. ഇതാണ് ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭഗവാനെ കഴിഞ്ഞിട്ടുള്ളൂ. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ ഭഗവാനെ പറ്റിയാണ്. ഭഗവാനെ തന്നെ സമർപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞു തരുന്നത്.
തദോസ്മി മമ ദിവ്യാനാം വിഭൂതീനം പരം തപ ഏഷദുപദേശദ പ്രോക്ത വിഭൂതിർവിസ്തരോ മയാം. ശത്രുക്കളെ ജയിക്കുന്നവന് എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. ഭഗവാന്റെ വിഭൂതികൾക്ക് എണ്ണമില്ല എന്ന് പറഞ്ഞു. നമുക്കറിയാലോ, അത്രയും ഭഗവാന്റെ ശക്തിയിൽ നമുക്ക് എണ്ണ എടുക്കാൻ പറ്റില്ല. അപ്പൊ അത് പറഞ്ഞു, അത് എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഇത് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം, യത് വിഭൂതി മതം സത്തം ശ്രീമാധുർജീവദയമവ തത്തത് ഏവ ഗജാത്വം മത്തം മമ തേജോശ സംഭവം. വിഭൂതിവത്വവും സുന്ദരവും തേജസ്സുറ്റുമായി ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണിയിൽ നിന്ന് ഉത്ഭവിച്ചെന്ന് മനസ്സിലാക്കുക. അതിനൊന്ന് പറഞ്ഞ പോലെ തന്നെ എന്ത് കാര്യം നമുക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ലഭിക്കുക എന്ത് ചെയ്താലും അത് എന്തെങ്കിലും ഒരു സൃഷ്ടി, അങ്ങനത്തെ ഒരു പ്രത്യേകിച്ചുള്ള സൃഷ്ടി ഉണ്ടായി കഴിഞ്ഞാൽ അത് മുഴുവനും ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് പറഞ്ഞത്. അപ്പൊ അസാമാന്യം വിധം ഐശ്വര്യത്വത്തെ ഏതൊന്നും കൃഷ്ണന്റെ വിഭൂതിക്ക് പ്രാതിനിധ്യം വഹിക്കുന്നു. അതാണ് നമ്മള് അസാമാന്യം നമുക്ക് നമ്മൾ ഇൻ അഡീഷൻ എന്ന് പറയില്ല. നമ്മളെ അങ്ങനെ എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് ഭഗവാന്റെ ഒരു വിഭൂതി തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ബഹുനൈദേന കിം ജ്ഞാതേന തവാർജുന വിശിഷ്ടഭ്യാഹമിതം കൃഷ്ണ മേഘാസേന സിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനി വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഇത് ഭഗവാൻ വീണ്ടും പറയുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് ഭഗവാനെ പറ്റി വിസ്തരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എണ്ണം പിടിക്കാൻ പറ്റില്ല. അത്രയധികം വിസ്തരണങ്ങൾ ഉണ്ടല്ലോ ഭഗവാന്. അപ്പൊ അത് പറയുന്നതാണ്. അങ്ങനെ ഇത്ര പറഞ്ഞിട്ട് അതിന്റെ കാര്യമില്ല. കാരണം ഇന്നിങ്ങനെ പറയാന്ന് വെച്ചാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. ഇത് തന്നെ പറയുന്നത് ഇത് തന്നെ, ഈ ലോകം തന്നെ, അത് തന്നെ അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ നിൽക്കുന്നത് എന്റെ ഒരു അംശം, ചെറിയൊരു അംശം മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇതിന് നമുക്ക് ജസ്റ്റ് ഒന്നൊരു സ്ലൈഡ് ആണ്. നമുക്ക് ഭഗവാൻ നമ്മൾക്കറിയാം, നമ്മളെ രീതിയിൽ ദശാവതാരങ്ങൾ മാത്രമല്ല നമുക്ക് അറിയാവുന്നതുള്ളൂ. പക്ഷെ അതല്ല ശരിക്കും അതില് ക്ലിയർ ആയിട്ട് പറഞ്ഞു വരുന്നത്. ആദ്യം ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ, ഈ സ്ലൈഡ് ശ്രദ്ധിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനാണ് ആദ്യം തന്നെ. നമുക്കറിയാം എല്ലാ കാര്യങ്ങളും കാരണം ഭഗവാൻ എന്നാണ്. അല്ല, ഇപ്പൊ തന്നെ ആദ്യ ബീജം ഞാൻ പറഞ്ഞ പോലെ എല്ലാതും ഭഗവാൻ എന്നാണ്. ഫസ്റ്റ് പേരിലാണ് ബലരാമൻ. ഇപ്പൊ നമ്മൾ സ്ലൈഡിൽ കാണും ശ്രീകൃഷ്ണൻ, ബലരാമൻ. അപ്പൊ അതാണ് നമ്മള് ഭഗവാന്റെ നാമം നമ്മൾ ഉച്ചരിച്ചിട്ട് രാമ, ആ രാമ എന്ന് പറഞ്ഞാണ് ബലരാമൻ. മനസ്സിലായി? അപ്പൊ ആദ്യമാണ് നമ്മള് ഇതാണ് ഉച്ചരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഭഗവാന്റെ തന്നെ അന്തരിംഗ ശക്തിയായ ഹരേ, ആ ശക്തിനെയും കൂടി നമ്മള് ആരാധിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്നത്. അതാണ് നമ്മൾ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇതാണ് ആ കണക്ഷൻ. അതാണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ബലരാമൻ നിന്ന് വരുന്നതാണ് വീണ്ടും വാസുദേവൻ, സംഘർഷൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ. ബലരാമൻ എന്നുള്ള വിസ്തരണമാണ്. ഇതിന് ആദ്യം ഭഗവാനിൽ നിന്ന് ബലരാമൻ വരുന്നു, ബലരാമിൽ നിന്ന് വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ, അങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് സംഘർഷനിൽ നിന്ന് വരുന്നതാണ് വീണ്ടും നാരായണൻ വരും. ഈ നാരായണൻ വന്നിട്ടാണ് വീണ്ടും ഇതുപോലെ തന്നെ വാസുദേവൻ, സംഘർഷണൻ, അനിരുദ്ധൻ, പ്രത്യുപ്നൻ. ഇത് വീണ്ടും ഡിവൈഡ് ചെയ്ത് പോവാണ്. പല ശക്തികൾക്കും പലതരം പവറിന് പല ശക്തികളും അവർക്ക് പല റൂൾസ് കുറെ റെസ്പോൺസിബിലിറ്റികളുണ്ട്. അവർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടാവും. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇപ്പൊ പോകാൻ പറ്റില്ല, കാരണം അത് വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് സംഘർഷണയിൽ നിന്ന് വീണ്ടും നമ്മള് കാരണോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു, ക്ഷീരോദായ. അപ്പൊ ശരിക്കും സംഘർഷണിൽ നിന്നാണ് ഈ കാരണം നമ്മൾ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ കുറച്ചു നേരത്തെ പറഞ്ഞു, കാരണം പുരുഷാവതാരങ്ങൾ എന്ന് പറഞ്ഞു. പുരുഷാവതാരങ്ങൾ വരുമ്പോഴാണ് കാരണോദായശായ വിഷ്ണു, ഗർഭോദായശായ വിഷ്ണു, ക്ഷീരോദായശായ വിഷ്ണു. ഈ മൂന്നും എവിടെന്നാ വന്നത്? ശരിക്കും സംഘർഷണന്റെ ശക്തിയിൽ നിന്നാണ് ഇതെല്ലാം വരുന്നത്. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും നമ്മൾ പറയും. ഇവിടെ നിന്ന് കാരണോദായശായ വിഷ്ണു എന്നാണ് ശരിക്കും പ്രപഞ്ചങ്ങൾ സ്റ്റാർട്ട് ആവണം. അപ്പൊ അതിന്റെ പിറകിൽ എത്ര ശക്തികളുണ്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ അത്രയും വലുതാണ് ഭഗവാന്റെ ശക്തി. അപ്പൊ ഇവിടെ നിന്ന് തൊട്ടാണ് പിന്നെ നമ്മളെ പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കുന്നത്, പ്രപഞ്ചങ്ങൾ ഉൾപോകുന്നത്. പിന്നെ ഇവിടെ നിന്ന് ഇപ്പൊ ഈ ക്ഷീരോദായശായ വിഷ്ണു അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അതായത് ഒരു കൺസെപ്റ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടാ? ഹരേ കൃഷ്ണ. ഭഗവാന്റെ ശാസ്ത്രത്തിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്? ഹരേ കൃഷ്ണ മാതാജി
പറഞ്ഞിട്ടുണ്ടോ അല്ലേ? ഇനി റിപ്പീറ്റ് ചെയ്യണോ അത്? ഒന്നുകൂടെ പറഞ്ഞ പ്രഭുജി. ശരി, താങ്ക് യു മാതാജി. ഹരേഷ്ണ. അതായത് നമ്മൾ പ്രപഞ്ച സൃഷ്ടി നമുക്ക് ഇവിടത്തോളം നമുക്ക് മനസ്സിലായില്ല. ബേസിക് ആയിട്ട് ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. ആദ്യമേ തന്നെ ഫസ്റ്റ് വരുന്നത് ബലരാമനാണ്. അത് ഗുരുതത്വമാണ്. അതിന് ഗുരു എന്നുള്ള രീതിയിൽ ബലരാമനാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പൊ ഗുരുതത്വത്തിൽ വരെയാണ് ബലരാമൻ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ബലരാമൻ തന്നെയാണ് ഇത്തരത്തിലുള്ള അവതാരങ്ങൾ വരുന്നത്. പിന്നെ അത് നാരായണ സംഘർഷണം വന്ന് നാരായണൻ വന്ന് നാരായണന് വീണ്ടും സംഘർഷം വരുന്നു. ആ സംഘർഷത്തിൽ നിന്നാണ് ഗർഭോദയശായ വിഷ്ണു. അപ്പൊ കാരണോദയശായ വിഷ്ണു. അപ്പൊ കാരണോദയശായ വിഷ്ണുവിന്റെ ഒരു ശ്വാസത്തിൽ നിന്നാണ്, കാരണോദയ ശിശുവിന്റെ ഒരു ശ്വാസം എടുക്കുമ്പോൾ അതിന് ശ്വാസം എടുക്കുന്ന സമയത്ത് കാരണോദയ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകായിരം കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവുക. അങ്ങനെ ബ്രഹ്മാണ്ടങ്ങൾ, അപ്പൊ അനവധി ബ്രഹ്മാണ്ടങ്ങളാണ്. അപ്പൊ നമ്മളെ ബ്രഹ്മാണ്ടത്തില് ഇപ്പൊ ബ്രഹ്മദേവന് 4 തലയാണുള്ളത്, നമുക്കറിയാം 4 ശിരസ് അല്ലെ. അപ്പൊ 4 ശിരസ്സുകൾ, അങ്ങനെ അനേകായിരം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാവും. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടിലും ഓരോ ബ്രഹ്മാവ് ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ 1000 തല ഉണ്ടാവും, 1,00,000 തല ഉണ്ടാവും, നമുക്കറിയില്ല. അപ്പൊ അത് ഭഗവാൻ ഇതുപോലെ തന്നെ ബ്രഹ്മദേവൻ ഭഗവാനെ ചെന്ന് കാണുന്ന സമയമുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ജയവിജയന്മാര് ചോദിക്കുന്നുണ്ട് ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത്, അപ്പൊ ഞാനല്ലാണ്ട് പിന്നെ ആര് ബ്രഹ്മദേവൻ? അപ്പൊ ഭഗവാൻ പറയണല്ല, പിന്നെയുണ്ട്, പിന്നെ അവരൊക്കെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അപ്പൊ ഓരോർക്ക് 1,00,000 തല, അങ്ങനെ എല്ലാ ബ്രഹ്മദേവനെ കാണുമ്പോൾ ബ്രഹ്മാവ് അപ്പൊ ചിന്തിക്കും ഞാൻ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെന്ന്. അപ്പൊ എല്ലാ ബ്രഹ്മാണ്ടങ്ങളിലും അങ്ങനെ അനേകായിരം ബ്രഹ്മാണ്ടങ്ങൾ എവിടെ നിന്നാണ്? കാരണോദയശായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അനേകായിരം ബ്രഹ്മാണ്ടങ്ങൾ സൃഷ്ടിക്കപ്പെടും. അപ്പൊ അതൊരു സ്ട്രക്ചർ മാത്രമായിട്ടുള്ളൂ, അല്ലെങ്കിൽ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്? ഭഗവാൻ തന്നെ കാരണോദയശായ വിഷ്ണു ഗർഭോദയശായ വിഷ്ണു ആയിട്ട് വന്നിട്ട് ഇത് ഓരോ ബ്രഹ്മാണ്ടങ്ങളിൽ ഉൾപ്പെടുക ചെയ്യുന്നത്. അപ്പൊ ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും ഗർഭോദയശായ വിഷ്ണു വന്നു. ഗർഭോദയശായ വിഷ്ണു ഓരോ ബ്രഹ്മാണ്ടങ്ങളിൽ വന്ന് ആ ഓരോ ബ്രഹ്മാണ്ടങ്ങളിൽ വന്നിട്ടതിന് ശേഷമാണ് അത് ഭഗവാന്റെ നാഭിയിൽ നിന്ന് ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ കാരണോദയശായ വിഷ്ണു എന്ന് പറയുമ്പോ അവിടെ നാഭിയില്ല, എക്സാമ്പിള് ബ്രഹ്മാവ് അവിടെ കാണിക്കില്ല. ഭഗവാൻ ഇങ്ങനെ കിടക്കണാനന്ദന്റെ ശയനത്തിൽ കിടക്കുന്ന ആ രൂപം മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഗർഭോദയശായ വിഷ്ണുവിൽ വരുമ്പോഴാണ് ശരിക്കും കിടക്കണ രൂപം. ആ രൂപത്തിലാണ് ശരിക്കും നാഭിയിൽ നിന്ന് ബ്രഹ്മാവ് വരുന്നത്. അതായത് ആ താമരയിൽ നമുക്ക് കാണുന്ന രൂപം ഉണ്ടല്ലോ, ഇപ്പൊ പത്മനാഭ ക്ഷേത്രത്തിലൊക്കെ വരുന്നത് ഗർഭോദയശായ വിഷ്ണുവാണ്. അവിടെ നിന്നോട്ടാണ് സൃഷ്ടി തുടങ്ങുന്നത്. അപ്പൊ സൃഷ്ടി തുടങ്ങുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രഹ്മാവ് വന്നു. അപ്പൊ ബ്രഹ്മാവ് പിന്നെ ആദ്യമായിട്ട് പിന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും അങ്ങനെയാണ് പിന്നെ ഇത് കിട്ടുന്നതും ശക്തി കിട്ടുന്നതും പിന്നെ സൃഷ്ടി സ്റ്റാർട്ടാണ്. അപ്പൊ സൃഷ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞു. സൃഷ്ടി എല്ലായിടത്തും അപ്പൊ ഒരേ ജീവജാലങ്ങളൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഈ ഒരേ ജീവജാലങ്ങളുള്ളിലും പിന്നെ വരുന്നതാണ് ക്ഷീരോദയശായ വിഷ്ണു. ക്ഷീരോദയ വിഷ്ണുവിന് നമ്മളെല്ലാ ജീവജാലങ്ങളെ ഹൃദയത്തിൽ പരമാത്മാവായ രൂപത്തിൽ നമ്മൾ പറയും, നമ്മൾ ജീവാത്മാവാണ്, നമ്മളെ കൂടെ ഭഗവാൻ ഉണ്ടെന്ന് പറയുമ്പോ അത് ശരിക്കും ക്ഷീരോദയശായ വിഷ്ണുവാണ്. ആ ഭഗവാനാണ് നമ്മളെ കൂടെ എല്ലാവരും ഉള്ളിലുള്ളത്. അത് ക്ഷീരോദയശായ വിഷ്ണുവാണ്. ഇത് കൂടാതെ ശരിക്കും നമ്മൾ ഗർഭോദയശായ വിഷ്ണു എന്ന് പറഞ്ഞപ്പോ നമ്മൾ ഒരു ബ്രഹ്മാണ്ടം കണ്ടു. ആ ബ്രഹ്മാണ്ടത്തിന് ഇപ്പൊ പല പല ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അതിലൊരു ബ്രഹ്മാണ്ടത്തിനുള്ളില് ഗർഭോദയശായ വിഷ്ണു ഉണ്ട്. ആ ഗർഭോദയശായ വിഷ്ണു എന്ന് പറഞ്ഞത് ഇപ്പൊ ബ്രഹ്മാവ്, ഗർഭോദയശായ വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ നാഭിയിൽ നിന്ന് താമരയിൽ ബ്രഹ്മാവ് വന്ന് ബ്രഹ്മാവ് പല ജീവികൾ ഇങ്ങനെ ആ ബ്രഹ്മാണ്ടത്തിലുള്ള പല ജീവികളെ സൃഷ്ടിച്ചു കഴിഞ്ഞു. അതിന് ജീവൻ എല്ലാത്തിനുണ്ട്. അത് കഴിഞ്ഞിട്ട് പരമാത്മ രൂപയിലെ ക്ഷീരോദയശായ വിഷ്ണു ഓരോ ജീവജാലങ്ങളുടെ ഉള്ളിൽ കയറി അവർക്കൊക്കെ പരമാത്മ രൂപേനുള്ള ശക്തിയും കൊടുത്തു. അപ്പൊ അത് ക്ലിയറായി. ഇനി ഇത് കൂടാതെ വിഷ്ണു ലോകം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ വിഷ്ണു ലോകം എന്ന് പറയുന്നത് തന്നെ ഈ ക്ഷീരോദയ ഗർഭോദയശായ വിഷ്ണു എന്ന് പറയുമ്പോ ഒരു ബ്രഹ്മാണ്ടത്തിന് ഗർഭോദയശായ വിഷ്ണു ഇരിക്കുന്നു, അതിൽ ബ്രഹ്മാവ് ഇരിക്കുന്നു, സൃഷ്ടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഉള്ളിൽ തന്നെ ക്ഷീരോദയശായ വിഷ്ണുവിന്റെ ഒരു ലോകം ഉണ്ടാവും. നമ്മളെ ഹൃദയത്തിൽ കൂടാതെ ക്ഷീരോദയശായ വിഷ്ണുവിന്റെ ഒരു ലോകമുണ്ട്. അതിന് ക്ഷീരസമുദ്രം എന്ന് പറഞ്ഞാൽ ആ ക്ഷീരോദയശായ വിഷ്ണുവിന്റെ ഒരു ലോകം ഉണ്ടാവും. ആ ലോകത്ത് ഇപ്പൊ എന്തെങ്കിലും ഈ ബ്രഹ്മാണ്ടത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ ബ്രഹ്മാവ് ചെന്ന് ക്ഷീരസമുദ്രത്തിൽ ചെന്നിട്ട് ക്ഷീരോദയശായ വിഷ്ണുവിനോടാണ് കാര്യം പറയുന്നത്. പിന്നെയാണ് അത് മുകളിലേക്ക് പോണത്. ഇങ്ങനെ അതിന്റെ കൾച്ചർ വരുന്നത്. അതായത് നമ്മളിപ്പോ അമേരിക്കയിലെ ഒരു എംബസി ഇന്ത്യയിലുള്ളത് പോലെ ഭഗവാന്റെ ശക്തി ക്ഷീരോദയശായ വിഷ്ണുവിന്റെ പവറിൽ ഓരോ ബ്രഹ്മാണ്ടങ്ങളിൽ ഉണ്ടാവും. അതാണ് ക്ഷീരോദയശായ വേറൊരു ശക്തി. 2 ശക്തിയുണ്ട്. ഒന്ന് നമ്മൾ പരമാത്മായ രൂപത്തിലിരിക്കുന്നത്, ഒന്ന് ആ ബ്രഹ്മാണ്ടത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിവുള്ള
ഒരു വിഷ്ണു അവിടെ ഉണ്ടാവും. ആ വിഷ്ണുവിന്റെ അടുത്ത് ചെന്നിട്ടാണ് ശരിക്കും ദേവന്മാരെല്ലാവരും ചെന്നിട്ട് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ക്ഷീരസമുദ്രത്തിന്റെ ഇക്കരയിൽ നിന്നിട്ട് ബ്രഹ്മാവും ദേവന്മാരും പല പ്രശ്നങ്ങൾ പറയണതും അത് അതിനനുസരിച്ച് പ്രവർത്തിക്കാന്ന് പറയുമ്പോൾ, അതായത് മനസ്സിൽ പ്രാർത്ഥിക്കണല്ല, ചിന്തിക്കണല്ല, അങ്ങനെയാണ് അത് അങ്ങോട്ട് പോണതും. അവിടെ നിന്ന് പിന്നെ ഭഗവാനിലേക്ക് പോയി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നടക്കണം. ഇതാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ. പിന്നെ നമ്മൾ പറയുമ്പോൾ ഈ 714 ലോകം എന്ന് പറഞ്ഞ ബ്രഹ്മാണ്ടം, ബ്രഹ്മാവ് സൃഷ്ടിക്കുമ്പോൾ ബ്രഹ്മാവാണ് ഏറ്റവും മുകളിലുള്ളത് അല്ലെ, അതിന്റെ താഴത്തേക്കാണ് എല്ലാ ലോകം, താമരത്തട്ട് എന്ന് പറയില്ല, അതാണ് ആ താഴത്തേക്കുള്ള ആ ലോകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ലോകങ്ങളിൽ ഏറ്റവും മുകളില് ബ്രഹ്മാവും, അതിന്റെ താഴത്തെ ഏറ്റവും താഴത്ത് പാതാളം എന്നുള്ള ലെവല്. അപ്പൊ 714 ലോകങ്ങളുണ്ട്. ഇതിന്റെ ഈ 714 ലോകത്തിനെ ചുറ്റിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലാണ് മഹത്തത്വം, അല്ലെങ്കിൽ നമ്മൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികത എന്ന് പറഞ്ഞത് അതാണ് ശരിക്കും ദുർഗാദേവിയുടെ കൺട്രോളിലുള്ളത്. അതാണ് ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞത്. ആ ശക്തി കടന്നു കഴിഞ്ഞാല് അടുത്ത ഇതിലേക്ക് നമുക്ക് കടക്കുള്ളൂ. അതാണ് വൈകുണ്ഠ ലോകം അല്ലെങ്കിൽ ഭഗവാന്റെ ലോകം. അപ്പൊ അത് തന്നെ പറയുന്നത് 25% മാത്രമേ ഉള്ളൂ നമുക്ക് ഭൗതിക ലോകം, 75% ആത്മീയ ലോകം എന്ന് പറയുന്നത്. അപ്പൊ ഈ ലോകത്തിൽ നിന്ന് കടക്കണമെങ്കിൽ ശരിക്കും ദുർഗാദേവിയുടെ അനുഗ്രഹം ഇല്ലാതെ നമുക്ക് കഴിയില്ല. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് പതുക്കെ ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ ഇവൻ ബ്രഹ്മലോകവും വിട്ടുപോയി കഴിഞ്ഞാലോ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതേവരെ നമ്മൾ എന്താണ് ക്ഷീണ പുണ്യം അർത്ഥലോക വിശന്തി എന്ന് പറഞ്ഞ പോലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഉയരം താഴും ഇങ്ങനെ കറങ്ങിക്കൊണ്ട്, ഇത് ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. അത് കഴിഞ്ഞ് അടുത്തില്ല. അപ്പൊ നമ്മൾ ഇതിൽ വേറൊരു കാര്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമശിവൻ, ശിവന്റെ ശക്തിനെ പറ്റി പറയുന്നത്. അപ്പൊ ശിവൻ എന്ന് പറയുമ്പോൾ, പരമശിവൻ എന്ന് പറയുന്നത് ഭഗവാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പാലും തൈരും പോലെയുള്ള ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ എന്ന് പറയുമ്പോൾ പ്യൂർ 100% ആണ്. പരമേശ്വരൻ സംഹാരമൂർത്തിയാണ് അല്ലെ, മെറ്റീരിയൽ ആയിട്ട് കണക്ഷൻ ഉണ്ട്. അപ്പൊ അതാണ് അതിന്റെ കാര്യം വരുന്നത്. അപ്പൊ അവിടെ വരുമ്പോ ശരിക്കും ഭൗതികത കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ലെയർ പോലെ തന്നെയാണ് ശിവലോകം അല്ലെങ്കിൽ സദാശിവലോകം എന്ന് പറയുന്നത് അവിടേക്ക് കടക്കുമ്പോഴാണ്. അപ്പൊ അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ. അതിന്റെ പല ഫിൽട്ടറേഷൻ. അവിടെ ചെല്ലുമ്പോൾ വീണ്ടും വൈകുണ്ഠ ലോകത്തിലേക്ക് കടക്കണമെന്ന് യോഗമായ എന്ന് പറഞ്ഞിട്ടുള്ളത് ഭഗവാന്റെ വേറൊരു ശക്തിയാണ്. അതിൽ നമുക്ക് പറയുമ്പോൾ പറഞ്ഞു വരുന്നത് യോഗമായ. അപ്പൊ അവിടുന്ന് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഭഗവാന്റെ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് കടന്ന്, വൈകുണ്ഠ ലോകത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഇപ്പൊ ഈ വാസുദേവൻ, സംഘർഷണ, അങ്ങനെ അവരവരെ ലോകങ്ങൾസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്നത് ശ്രീരാമചന്ദ്രമൂർത്തി, അതേപോലെ തന്നെ അവതാരങ്ങള്, എക്സാമ്പിള് കൂർമാവതാരം, അങ്ങനെ നരസിംഹാവതാരങ്ങൾ, അങ്ങനെ പല അവതാരങ്ങൾക്ക് അവർക്ക് അവരുടേതായ ഗ്രഹങ്ങൾ ഉണ്ടാവും, വൈകുണ്ഠ ഗ്രഹങ്ങൾ ഉണ്ടാവും. അതിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ അയോധ്യ, ഇതൊക്കെ നിങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഉപദേശാമൃതത്തിൽ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ തന്നെ അയോധ്യയും കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം അവിടെ തന്നെ പലതരം അതിന്റെ ഒരു പകർപ്പാണ് ശരിക്കും നമ്മളെ ഇവിടെ ഉള്ള ഭൗതിക ലോകത്തിലുള്ള അയോധ്യ എന്ന് പറയുന്നത്. അതിന് അതിന്റെ ആത്മീയത എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ അവിടെ പോകുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് അതിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അതാണ് നമുക്ക് അവിടെയുള്ള സ്ഥലങ്ങളിൽ, ഡാമുകളിൽ നമ്മൾ പോകണം, അവിടെ നിൽക്കണം എന്ന് പറഞ്ഞത്. അതിന്റെ ഒരു പവർ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്ന പറഞ്ഞത്. നമ്മൾ അതിലേക്ക് ഉയരും തോടും അതിന് വലിയ ആചാര്യന്മാർ ആ ലെവലിൽ എത്തുമ്പോൾ അവരവിടെ പോയി നിൽക്കുന്നതും അതൊക്കെ ചെയ്യണത്. ഇപ്പൊ ഇതിൽ നമ്മൾ രൂപഗോസ്വാമി പറയുമ്പോൾ, രൂപഗോസ്വാമി നമ്മളെ ആചാര്യന്മാരിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആയിട്ടാണ്. അപ്പൊ ഭക്തിരസാമൃത സിന്ധു അപ്പൊ ഒക്കെ എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ അവര് അവിടെ ചെന്നിട്ടാണ് വൃന്ദാവനത്തിൽ ചെന്നിരുന്നിട്ടാണ് ആ ഗ്രന്ഥങ്ങൾ ചെയ്യുന്നത്. വൃന്ദാവനം എന്ന് പറഞ്ഞത് അവിടത്തെ ഭൂലോക വൃന്ദാവനത്തിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ് ശരിക്കും ഈ ഭൗതിക ലോകത്തിലുള്ള വൃന്ദാവനം. അപ്പൊ അവിടെ ചെല്ലുമ്പോ അവർക്ക് അത് കറക്റ്റ് പെട്ടെന്ന് അതിന്റെ കണക്ഷൻസ് കിട്ടും. അപ്പൊ അങ്ങനെ അവര് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവൻ ഇപ്പൊ നമ്മുടെ ഹരേഷ്ണ പ്രഭാതസ്വാമി ഇതേപോലെ തന്നെ ഇതിന്റെ വ്യാഖ്യാനങ്ങളൊക്കെ ഇത് എഴുതിയ സമയത്തും ഇതേപോലെ തന്നെ രൂപഗോസ്വാമി ഇരുന്ന സമാധിയുടെ എടുത്തിരുന്നിട്ടാണ് അത് ചെയ്യണം. അവിടെ ഒരു ക്ഷേത്രം ഉണ്ട്, അവിടെ. അപ്പൊ അവർക്ക് അതിന്റെ അറ്റാച്ച്മെന്റ്, അവർക്ക് അത് ഫീൽ ചെയ്യും. കറക്റ്റ് ആ ലോകം തന്നെ അവർക്ക് അത് ഫീൽ ചെയ്യും. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത, അതിന്റെ ഒരു റിഫ്ലക്ഷൻ. അതാണ് നമ്മള് അങ്ങനത്തെ ചാൻസുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഭക്തസംഘങ്ങളിൽ കൂടെ തന്നെ നമ്മൾ ഇങ്ങനത്തെ യാത്രകൾ ചെയ്യണം. ആചാര്യന്മാർ, വലിയ ആചാര്യന്മാരെ കൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവർക്കൊരു എനർജി ലെവൽ ഉണ്ടാവും, അത് നമുക്ക് കിട്ടും. അതിന് വേറൊരു കാര്യം എന്ന് പറയുന്നത്
നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ക്ഷേത്രങ്ങളിൽ ദർശനം കിട്ടണമെന്നില്ല. പക്ഷെ നമ്മൾ അവരെ കൂടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭഗവാൻ എല്ലാവരും റെഡി ആയിട്ടുണ്ടാവും. കാരണം അവരെ കൂട്ടുന്നവർ ഇപ്പൊ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു വ്യക്തിയെ കൂടെ നമ്മൾ പറയാം പ്രൈം മിനിസ്റ്റർ പറഞ്ഞടുത്ത് ഓട്ടോമാറ്റിക് ആയിട്ട് സെക്യൂരിറ്റി ഗാർഡിനും കയറാൻ പറ്റുന്ന പോലെ നമുക്കൊരു ചാൻസ് കിട്ടും. അതാണ് നമ്മൾ ആചാര്യന്മാരെ കൂടെ പോയി കഴിഞ്ഞാൽ ആ ഒരു ശക്തി നമുക്ക്, ആ ഒരു പവർ ഉള്ള കാരണം കൊണ്ട് നമുക്കും അതിനൊരു ചാൻസ് കിട്ടും. അതാണ് നമ്മുടെ ഭക്തി സംഘത്തിന് നമ്മൾ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഭക്തി നമ്മൾ ഒറ്റയ്ക്ക് നമുക്കത് ചെയ്തെടുക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം ഒരു സംഘം കൂടി എന്ത് കാര്യം ചെയ്യുന്ന പോലെ അല്ല ഒരു വ്യക്തി ചെയ്യുമ്പോൾ അല്ലെ അതിന് കുറവായി. ഇതുപോലെ തന്നെ ഭക്തിയിൽ ഇത്രയും പവർഫുൾ ആയിട്ട് എല്ലാ വ്യക്തികളും കൂടി ചെല്ലുമ്പോൾ അതിലൊരു 10 പേരും കുറച്ച് കുറവുണ്ടെങ്കിലും അവർ അതിൽ കൂടെ അങ്ങോട്ട് കയറിപ്പോയിക്കൊള്ളും. അതാണ് നമ്മളെപ്പോഴും ഭക്തസംഘത്തിൽ, നമ്മൾ ഇസ്കോൺ സെന്ററിൽ എപ്പോഴും ഭക്തിക്ക് എല്ലാവരും കൂടെ ഒന്നിച്ചുകൂടി സങ്കീർത്തനം ചെയ്യുന്നതും അതിലെല്ലാവരും കൂടെ ഗ്രൂപ്പ് ഡിസ്കഷൻ ഒക്കെ ചെയ്യണതിന്റെ മെയിൻ കാര്യങ്ങൾ ഇതാണ്. അങ്ങനെ പതുക്കെ നമ്മൾക്ക് കുറവുള്ള ആൾക്കാരാണെങ്കിലും അത് കൂടുതൽ അതിലേക്കാണ് കണക്ട് ആയിക്കൊണ്ടിരിക്കും. അതാണ് നമ്മളെപ്പോഴും ഇങ്ങനത്തെ യാത്രകളിലൊക്കെ നമ്മൾ പോകണം, ചെയ്യണം. പ്രത്യേകിച്ച് കാരണം എന്തായാലും നമുക്ക് അവിടുത്തെ കഥകൾ അറിയില്ല. നമുക്ക് അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി 2 ബിൽഡിങ്ങും കണ്ട് ഭഗവാൻ എന്താണെന്ന് ആരും അറിയും, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും. പക്ഷെ അതിന്റെ കഥകൾ, അതിന്റെ പ്രാധാന്യങ്ങൾ അറിയുമ്പോഴാണ് നമുക്ക് അതിനോടുള്ള അട്രാക്ഷൻസ് കൂടുതൽ വരുള്ളൂ. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഇങ്ങനത്തെ പ്രത്യേകിച്ച് നമ്മൾ വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ആചാര്യന്മാരെ കൊടുത്താണ് ഞാൻ പറഞ്ഞില്ല, പ്രൈം മിനിസ്റ്റർ പോകുന്നിടത്ത് സെക്യൂരിറ്റി ഗാർഡിനും കൂടെ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ നമുക്കൊരു ചാൻസ് കിട്ടും. അത് വളരെയധികം ശ്രദ്ധിക്കും. ഭഗവാൻ ചിലപ്പോൾ ആ വ്യക്തിനെ കാണാൻ വേണ്ടി ശരിക്കും പറയണതാണ്, നമ്മൾ പോണത് ഭഗവാനെ കാണാനാണ്. പക്ഷെ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആചാര്യന്മാരെന്ന് പറയുമ്പോൾ ഭഗവാൻ അവരെ കാണാൻ വേണ്ടി നിൽക്കണതാണ്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് അവർക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ സാധാരണ ഭൗതികമായിട്ട് ചിന്തിച്ചാലും അറിയല്ലേ, ചില വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കും എന്ന് പറഞ്ഞ പോലെ നമുക്ക് അത്ര ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ അത്ര വെയിറ്റ് ചെയ്ത് വീട്ടിലിരിക്കും അല്ലെ. അതേപോലെ തന്നെ ആചാര്യന്മാരെന്ന് പറഞ്ഞാൽ അവർ ജീവിതം മുഴുവൻ ഭഗവാനെ സമർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവർക്ക് വേണ്ടി ഭഗവാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതാണ് നമ്മൾ ഗുരുക്കന്മാരെ പിറകയിൽ നമ്മൾ നടക്കണം എന്ന് പറയുന്നത്. എന്നാലും നമുക്ക് ആത്മീയത അല്ലെങ്കിൽ ഭക്തി നമുക്ക് വളർത്താൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത. ഹരേഷ്ണ പറഞ്ഞപ്പോ കുറച്ച് കൂടുതൽ പറഞ്ഞു പോയി. ഹരേഷ്ണ അപ്പൊ ഇത് ക്ലിയർ ആയി മനസ്സിലായില്ലേ ഇപ്പൊ ഇത് സബ്ജക്ട്? പ്രഭുജി, ഈ സംഘർഷൻ എന്ന് പറയുന്നത് അനന്തശേഷനാണോ? അനന്തശേഷൻ പറയാം. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇതില് നമ്മൾ അങ്ങനെ സംഘർഷണ അനന്തശേഷന്റെ തന്നെ ഒരു രൂപമാണ്. അപ്പൊ ബലരാമനും വരുമ്പോ അങ്ങനെയൊക്കെ വരും. അതിലേക്ക് പല ശക്തികളുണ്ട്, അത്ര നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതില് ഇപ്പൊ സംഘർഷണൻ അപ്പൊ ഇവിടെയും സംഘർഷണം ഉണ്ട്, താഴത്തും സംഘർഷണം കണ്ടില്ലേ, ആരെയാണ് കഴിഞ്ഞിട്ട് സംഘർഷണമാണ് വരുന്നത്. അപ്പൊ ഇത്ര നമ്മൾ ഫസ്റ്റ് 2 ഉണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ, ബലരാമൻ. അപ്പൊ ബലരാമൻ തന്നെയാണ് അനന്തൻ, അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ഭഗവാന്റെ തന്നെ ശക്തിയാണത്. മനസ്സിലായില്ലേ? അപ്പൊ മനസ്സിലായി, ഭഗവാനിൽ നിന്ന് എല്ലാതും വന്നിട്ടുള്ളത് ഫസ്റ്റ് ബലരാമനെന്ന് മാത്രം. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അവിടെ ആനന്ദനെ നമുക്ക് സൂചിപ്പിക്കാം. മനസ്സിലായില്ലേ? അപ്പൊ ഭഗവാന്റെ അടുത്ത ശക്തി അത്രയാണ്. സംഘർഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതാവണമെന്നില്ല. ശരി, ഹരേ കൃഷ്ണ. കുട്ടിയത് ക്ലിയർ ആയില്ലേ പോയിന്റ്സ്? ശരി, ക്ലിയർ ആയി. ഓക്കെ. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞ പോയിന്റ്സ് ഞാനൊന്ന് ജസ്റ്റ് എടുത്തിട്ട്, ഇന്ന് പ്രത്യേകിച്ച് നമ്മള് പറഞ്ഞ പോയിന്റ്സുകള് ഇന്ന് പ്രത്യേകിച്ച് പറയാനില്ലല്ലോ, ഡിസ്കസ് ചെയ്യാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ശക്തികളെ പറ്റിയാണ്. ഇപ്പൊ രുദ്രമാര്, ശിവനാണ് ഞാൻ, അത് മഹർഷിമാരിൽ പ്രഭുജി. അപ്പൊ അനിരുദ്ധൻ അതും ഒക്കെ ശക്തി തന്നെയാണോ? അതെ. അതൊക്കെ ഭഗവാന്റെ തന്നെ അവതാരങ്ങൾ തന്നെ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ളത്. അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അതിന് അവർക്ക് അവരുടേതായ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും. അത് ഇത് ഭക്തിരസാമൃത സിന്ധു ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോ അതിനെപ്പറ്റി ഒരേത്തിനെ പറ്റി പറയുന്നുണ്ട്. ഇങ്ങനെ അവർക്കുള്ള ഓരോ കാര്യങ്ങളും എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങള് അവർക്കൊക്കെ ഉണ്ട്, ഓരോ ഡ്യൂട്ടീസ് ഉണ്ട് അവർക്കൊക്കെ. അങ്ങനെയാണ് ഭക്തിരസാമൃതു ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതും ഫസ്റ്റ് ലെവലുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ്, അതിൽ തന്നെ രണ്ട് സെക്ഷൻസ് ഉണ്ട്. ലാസ്റ്റ് സെക്ഷനിൽ വരുന്നതാണ് ഈ കനത്ത കാര്യങ്ങൾ. അത് നമ്മൾ ഈവൻ അടുത്ത ലെവലിലേക്ക് വരുമ്പോൾ, അതായത് ഭക്തി ശരിക്കും ഉയർത്തി കഴിഞ്ഞാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമുള്ളൂ എന്നുള്ള രീതിയിലാണ് ആചാര്യന്മാര് പറയുന്നത്. അപ്പൊ രാധാറാണി പറയുമ്പോ ഇതിൽ മെൻഷൻ ചെയ്തിട്ടേ ഇല്ലല്ലോ. അപ്പൊ അതും ഭഗവാന്റെ ശക്തി അങ്ങനെ തന്നെയല്ലേ? ഹരീഷ് മാതാജി പറഞ്ഞു കേട്ടില്ല. അല്ല, രാധാറാണി പറയുന്നത് ഭഗവാന്റെ ശക്തി തന്നെയല്ലേ? അതെ.
അപ്പൊ ഇപ്പൊ നമ്മൾ ബലരാമസ്വാമിയെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോ രാധാറാണിയെ മെൻഷൻ ചെയ്യാൻ എനിക്ക് കേട്ടില്ല മാതാ, ഡിസ്റ്റർബ് ആയി, ഒന്നുകൂടെ പറഞ്ഞേ. വന്നിട്ട് ബലരാമസ്വാമിയെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഭഗവാൻ ശക്തിയിലെ വാസുദേവൻ, സംഘർഷനാൻ. അപ്പൊ രാധാറാണിയെ പറഞ്ഞ മെൻഷൻ മനസ്സിലായി പറയുന്നത്. രാധാറാണിയെ മെൻഷൻ ചെയ്യാത്തെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ ഇന്റേണൽ പവറാണ്. അതാണ് അത്. ഭഗവാനും രാധാറാണി തമ്മിൽ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഫറൻസ് ഇല്ല എന്നാ പറയുന്നത്. അതാണ് അതിന്റെ സ്പെഷ്യൽ ആയിട്ട് പറയാത്തത്. ഇന്റേണൽ ആണ്. ഓക്കെ പ്രഭുജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ ഇന്ന് പറഞ്ഞ പോയിന്റ്സില് നമുക്ക് കൂടുതൽ പറഞ്ഞത് വിഭൂതി യോഗത്തെ പറ്റിയാണ്. അപ്പൊ ഒരേ കാര്യത്തിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു പോയത്. അത് വലിയ കോംപ്ലിക്കേറ്റഡ് ഉള്ള കാര്യമല്ല, സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ ജലജന്തുക്കളിൽ വെച്ച് അതൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യങ്ങളുള്ളൂ. അങ്ങനെ ലാസ്റ്റ് വന്നിട്ട് ഭഗവാൻ പറയണാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് വഞ്ചകരിൽ ചൂതുകളിയാണ്. അപ്പൊ ഭഗവാനെ ചതിക്കാൻ നമുക്ക് പറ്റില്ല, ഭഗവാനെ പറ്റിക്കാൻ നമുക്ക് കഴിയില്ല. അത് നമ്മൾ മനസ്സിലാക്കാം. കൃഷ്ണകുലത്തിൽ വാസുദേവൻ, അതേപോലെ തന്നെ നിയമങ്ങളിൽ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതേപോലെ തന്നെ സർവഭൂതങ്ങളെ ആദ്യം ബീജമാണ്. ഭഗവാനാണ് എല്ലാത്തിനും അൾട്ടിമേറ്റ്, സർവകാരണ കാരണം. അത് നമ്മൾ ആലോചിച്ചാൽ മതി. അത് പിന്നെ ഏതൊന്നിന്റെയും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സുന്ദരമോ തേജസ്സുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികമാണ്. അപ്പൊ നമുക്ക് ലഭിച്ചിട്ടുള്ള എന്ത് അഡീഷണൽ ആയിട്ട് എന്ത് കിട്ടിയിട്ടുണ്ടോ അത് ഭഗവാനാണ് നമ്മൾ ചിന്തിക്കണം. അത് ഞാൻ തന്നെ ചെയ്തെടുത്തതല്ല, അത് ഭഗവാൻ തന്നെ തന്നിട്ടുള്ളതാണെന്നുള്ള അതാണ് ഇതിൽ പറയുന്നത്. ബുദ്ധിമത്തും സുന്ദരവും തേജസ്സുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. മനസ്സിലാക്കുക, അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലാതെ ഈ പ്രപഞ്ചം മുഴുവൻ എന്ന് പറഞ്ഞത് എൻ്റെ ഒരു ശക്തി, ഒരു അംശം മാത്രമാണ്. എൻ്റെ ശക്തിയുടെ ഒരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചം. അത് നമ്മൾ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട് അല്ലെ. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ എവിടെ എടുക്കുന്നത്, ഗർഭോദ്ദേശായ വിഷ്ണു എവിടെ എടുക്കുന്നത്, ക്ഷീരോദ്ദേശായ വിഷ്ണു എവിടെ എടുക്കുന്നത്. അതിൽ തന്നെ പ്രപഞ്ചങ്ങൾ അനന്തകോടി ബ്രഹ്മാണ്ട നായക എന്നാണ് ഭഗവാനെ പറയുന്നത് അല്ലെ. അപ്പൊ അനന്തകോടി ബ്രഹ്മാണ്ട നായക എന്ന് പറയുമ്പോൾ കാരണോദാശായ വിഷ്ണുവിനാണ് ശരിക്കും നമ്മ പറയുമ്പോ ബ്രഹ്മാണ്ട നായകൻ ശരിക്കും കാരണോദാശായ വിഷ്ണു. അപ്പൊ അതിന്റെ അപ്പുറത്തിന് എത്ര മുന്നിലാണ് ഭഗവാൻ. അപ്പൊ അത്രയും പവർഫുൾ ആണ് ഭഗവാന്റെ ശക്തി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എത്ര ബ്രഹ്മാണ്ട, അനന്തകോടി ബ്രഹ്മാണ്ട നായകരില് നമ്മളെ ഒരേ ബ്രഹ്മാണ്ടങ്ങളിൽ ഏത് ബ്രഹ്മാണ്ടത്തിലാണ്. അപ്പൊ ഇവൻ ബ്രഹ്മാവിന്റെ സ്ഥാനം എത്ര ഉള്ളൂ. അപ്പൊ പിന്നെ നമ്മുടെ അതിൽ തന്നെ എത്ര ലോകങ്ങളാണുള്ളത്. അതിൽ തന്നെ വരുന്ന ഇപ്പൊ നമുക്കറിയാം സ്വർഗ്ഗലോകം എന്ന് പറയുമ്പോൾ മോളിലേക്കുള്ള ലോകം പറയുമ്പോൾ സ്വർഗ്ഗലോകം തൊട്ട് ജനലോകം, തപോലോകം എന്ന് പറഞ്ഞിങ്ങനെ പോവല്ലേ. അപ്പൊ ആ ലോകങ്ങളിൽ തന്നെ എത്ര ഗ്രഹങ്ങൾ ഉണ്ടാവും. അതേപോലെ തന്നെ സ്വർഗ്ഗലോകം എന്ന് പറയുമ്പോൾ അതിൽ എത്ര ഗ്രഹങ്ങൾ ഉണ്ടാവും. ആ ഗ്രഹങ്ങളിൽ തന്നെ ഇപ്പൊ അഗ്നിദേവന്റെ ഗ്രഹം ഉണ്ട്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഗ്രഹം, നമ്മളിവിടെ രാജ്യമുള്ള പോലെ തന്നെ അങ്ങനെ അതിന് വരുന്നത്. അപ്പൊ അത്തരത്തിന്റെ ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ ഭൂമി അല്ലെങ്കിൽ മർത്യലോകം എന്ന് പറയുമ്പോൾ അത് എത്ര ലെവലാണ് നമ്മൾ ചിന്തിച്ചു നോക്കാം. അപ്പൊ നമ്മള് ഈ ഗ്രഹങ്ങളിൽ നിന്ന് അതാണ് നമ്മൾ ഇപ്പോഴത്തെ മോഡേൺ സയൻസ് ആയിട്ട് മൾട്ടിവേഴ്സും ഒക്കെ പറയുന്നതിന്റെ കൺസെപ്റ്റ് അതൊക്കെയാണ്. പല ഡയമെൻഷൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമുക്ക് അത് അവരെ മനസ്സിലാക്കാം. ഒരു ട്യൂണിങ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അടുത്ത ലോകത്തെ പറ്റി. അതൊക്കെ സയൻസ് പതുക്കെ അത് വരുന്നുണ്ട്. അത് ലാസ്റ്റ് പറയുന്നുണ്ട് ഒരു ഫേമസ് ആയിട്ടുള്ള സയൻസ്, എനിക്ക് തോന്നുന്നു ന്യൂക്ലിയർ ഫിസിക്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു നോബൽ പ്രൈസ് കിട്ടിയ വ്യക്തിയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുക. അപ്പൊ അവർ പറയുന്നത് വെച്ചാൽ എവിടെ വെച്ചാണ് സയൻസ് സ്റ്റോപ്പ് ആവുന്നത് അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഇത് അവിടെ നിന്ന് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ആവുന്നത് വെച്ചാൽ ആത്മീയത സ്റ്റാർട്ട് ആവുമെന്ന് പറയുന്നത്. കാരണം അത്രയും പവർഫുൾ ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഭഗവത്ഗീതയിലൊക്കെ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് ആ പോയിന്റിലേക്കാണ്. അത് നമുക്ക് മനസ്സിലാവാത്തതാണെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ കാര്യങ്ങളുണ്ട്. അപ്പൊ അത്രയും കാരണം നമ്മൾ ആ ലെവലിൽ ചിന്തിക്കണം. നമ്മളെ ലെവൽ അത്രയും താഴെയാണ്. അത് കാരണം കൊണ്ടാണ് നമുക്കിതൊന്നും മനസ്സിലാവാത്തത്. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇതാണ് സത്യം, ഇതാണ് എന്റെ ലോകം പറയരുത്. ഇപ്പൊ പറഞ്ഞു കേട്ടിട്ടില്ല, ഒരു തവള ഒരു കുളത്തിൽ വീണ പോലെ തന്നെയാണ് നമ്മുടെ അവസ്ഥ. സമുദ്രം കാണാത്തൊരു തവളയ്ക്ക് ഒന്നും പറയാൻ പറ്റണില്ല അല്ലെ എന്ന് പറഞ്ഞ പോലെ തന്നെ അതാണ് ലോകം. ഇപ്പൊ ഒരു അടുത്ത തവള വന്ന കൊട്ടക്കണത്തിൽ ചോദിക്കുമ്പോ സമുദ്രത്തിൽ വന്ന കൊട്ടക്കണത്തിൽ വീഴുമ്പോ അത് തവള മറ്റേ തവളനോട് ചോദിക്കാണ്, ഈ നിന്റെ ലോകം നിന്റെ സമുദ്രം എന്ന് പറഞ്ഞത് വേറെ ചെറിയൊരു സ്ഥലം കാണിച്ചു കൊടുത്ത് ഇത്രയ്ക്കുണ്ടോ എന്നാ ചോദിക്കുന്നത്. കാരണം അതറിയില്ല. അതാണ് നമ്മുടെ അവസ്ഥ. ആത്മീയത എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യം അതിലേക്കുള്ള ഒരു ഇനീഷ്യൽ സ്റ്റെപ്പ് ആണ് നമ്മൾ പറയുന്നത് നാമജപം. അതിന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് പതീതമായ ആത്മാക്കളാണ് നമ്മള്. അപ്പൊ ആ പതീതമായ ആത്മാക്കൾ വലിയ വലിയ ലെവലിലുള്ള ആൾക്കാരെ പറ്റിയല്ല പറയുന്നത്. അവരൊക്കെ വിടും. ഇപ്പൊ നമുക്കറിയാം ഇവിടെ
ഇവിടെ നടന്നത്, മഹാകുംഭം ഒക്കെ നടന്നത്. അപ്പൊ അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ വലിയ ആചാര്യം അതൊന്നല്ല, അവരുടെ ലെവലൊന്നല്ല നമ്മള്. അപ്പൊ അതൊക്കെ വിട്ടിട്ട് നമ്മൾ ഏറ്റവും താഴ്ന്നല്ലോ, ഇപ്പൊ പറഞ്ഞല്ലോ ശിവന്റെ ലോകമുണ്ട്. അപ്പൊ അവിടുത്തെ ലോകത്തിലേക്ക് കടക്കുന്ന വ്യക്തികളുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്നും അറിയാത്ത വ്യക്തികളുണ്ട്. അപ്പൊ അതീതമായ ആത്മാക്കൾക്ക് എന്താ ചെയ്യേണ്ടത്? അവര് അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം ജപിക്കുക. അങ്ങനെ ജപിച്ച് നമുക്ക് പല ലെവലിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ കഴിയും. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതായത് ചൈതന്യ മഹാ പറഞ്ഞു തരുന്നത് അങ്ങനെ ഉയർന്നു വരുമ്പോൾ നമുക്ക് പല വഴികളും തെളിയും. അതേ വരം അല്ല, നമുക്ക് വേറെ വഴി കിട്ടണമെങ്കിൽ നമുക്ക് ആ വഴിക്ക് പോകാം, അത് വേറെ ഇഷ്യൂ ഉള്ളതല്ല. പക്ഷെ നമ്മൾ ആ ലെവലിലല്ല. പ്രത്യേകിച്ച് നമ്മൾ ഗൃഹസ്ഥർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പല കാര്യങ്ങളും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. ഇപ്പൊ ആചാര്യന്മാര് അല്ലെങ്കിൽ ബ്രഹ്മചാരിയുടെ അവസ്ഥയല്ല നമ്മള്. അപ്പൊ നമുക്ക് അത് തന്നെ പറയണ്ടല്ലോ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, പിന്നെ സന്യാസം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഗൃഹസ്ഥത്തിൽ തന്നെ നിന്ന് ഗൃഹസ്ഥത്തിൽ തന്നെ പോകുന്ന വ്യക്തികളാണ്. നമ്മൾ ഒരിക്കലും വാനപ്രസ്ഥത്തിലോ സന്യാസത്തിലോ പോവില്ല. അപ്പൊ കാരണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയധികം താന്നു പോയി കഴിഞ്ഞു. പണ്ടെന്ന് വെച്ചാൽ വീണ്ടും അതിന്റെ ലെവലുകൾ. അപ്പൊ അറ്റ്ലീസ്റ്റ് അതാണ് 500 വർഷം മുന്നേ മഹാപ്രഭു ചൈതന്യമഹാപ്രഭു ഭഗവാൻ അവതരിച്ചിട്ട് ഇക്കാര്യം പറഞ്ഞു തരുന്നു. ഒരേ സമയത്തും ഭഗവാൻ അവതരിക്കല്ലേ, നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ. കാരണം ഒരേ സമയം വരുമ്പോ അതിന്റെ അനുസരിച്ച് ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കും. ബുദ്ധനായിട്ട് അവതരിച്ച്, അതേപോലെ തന്നെ ശങ്കരാചാര്യർ അവതരിച്ച് നമുക്കറിയാം. അതായത് അവതാരമാണ് അല്ല. അപ്പൊ അത് ഒരേ സമയത്തും ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഇപ്പൊ ചൈതന്യ മഹാപ്രഭു 500 വർഷം മുന്നേ അവതരിച്ചു. നാമജപത്തിനാണ് അത്രയധികം താന്നു പോയി കഴിഞ്ഞു. അപ്പൊ നാമജപത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് നാമജപത്തിലൂടെ ഭഗവാൻ, അത് നമുക്കറിയാം. ഇപ്പൊ എവിടെ നോക്കിക്കഴിഞ്ഞാലും ദേവന്മാരെല്ലാവരും നോക്കണം ഭഗവാന്റെ നാമാണ് ജപിക്കണതല്ലേ. ഇപ്പൊ ധ്രുവന്റെ ആയാലും പ്രഹ്ലാദ്മാരെ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഉത്തര, അതിന് ദ്രൗപദി, എല്ലാവരും നോക്കിക്കോ, ആ നാമത്തിനാണ് ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കുന്നത്. അപ്പൊ നാമം ജപിക്കണം. ഹരേ കൃഷ്ണ. ഈ അധ്യായം കഴിഞ്ഞു. സുരേഷ് വേറെ എന്തെങ്കിലും ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് അടുത്ത നാളെ കാണാം. സുരേഷ് മാതാജി നിർത്തിക്കോട്ടെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപച്ച കൃപാസിന്ധ്യാവച്ച പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നവനന്ദകോടി വൈഷ്ണവഭക്തി പ്രഭാതിക്ക് ഗുരുദേവ്ക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. प्रणाम प्रभु। हरे कृष्ण। ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ